കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാൻവിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിൽ നമ്മൾ ഇന്ന് ഭക്തിരസാമൃത സിന്ധു അധ്യായം 13 കടക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരി ബോൽ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ 64 ഇനങ്ങൾ നമ്മൾ കണ്ടു. 64 ഇനങ്ങൾ നമ്മൾ കഴിഞ്ഞു. ഓക്കെ. ഷഡ്ഗോസ്വാമി അഷ്ടകം. നാനാശാസ്ത്രവിചാരൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ രാധാകൃഷ്ണ പദാരവിന്ദ ഭജനാനന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവഗോപാലകോ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പോൾ നമ്മൾ ഇന്ന് 13ാമത്തെ അധ്യായത്തില് പഞ്ചാംഗ ഭക്തി എന്ന് പറയുന്ന ഭക്തിയിൽ വളരെ ശക്തമായിട്ടുള്ള ഈ 64 അംഗങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള 5 കാര്യങ്ങളാണ് നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തു. അപ്പം ഇതിനു വേണ്ടി പ്രത്യേക ഒരു അധ്യായം തന്നെ നമുക്ക് ശ്രീല പ്രഭുപാദര് അധ്യായം 13 ഇത് തന്നു, പഞ്ചാംഗ ഭക്തി. അപ്പൊ പഞ്ചാംഗ ഭക്തി ഏതൊക്കെയാണ്? 5 എണ്ണം. സങ്കീർത്തനം, ശ്രീമൂർത്തി സേവ, ശ്രീ ഭാഗവത സേവ, മധുരവാസം, പാരായണം, ഭക്തസേവനം, ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. ഹരേ കൃഷ്ണ. അപ്പൊ മധുരാവാസം, ശ്രീമൂർത്തി സേവ, അതായത് ഭഗവാന്റെ വിഗ്രഹ പൂജ, ഭാഗവത പാരായണം, നിത്യം ഭാഗവത സേവ അല്ലെ, എല്ലാ ദിവസവും ഭാഗവത പാരായണം, പിന്നെ ഭക്തസംഘം, ഭക്തന്മാരെ സേവിക്കുക, ഭക്തന്മാരുടെ സംഘം, പിന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. ഈ 5 കാര്യങ്ങൾ. അപ്പൊ ഇത് 5 കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത്ര ശക്തമാണ്. ഒരു ഭക്തിയിലെ തുടക്കക്കാരന് പോലും ഈ 5 എണ്ണത്തിൽ ഏതെങ്കിലും ഒന്നില് ഒന്ന് തൊടാൻ സാധിച്ചാൽ, അതിലേതെങ്കിലും ഒന്നില് തുടങ്ങിയാൽ അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ പ്രേമത്തെ വളർത്താൻ തക്ക ശക്തിയുള്ളതാണ് ഈ 5 എണ്ണം. അപ്പൊ അതിലൂടെ പറയുന്നുണ്ട്,
ഈ 5 ഭക്തിപര പ്രവർത്തനങ്ങൾ ഒരു പ്രാരംഭ ഭക്തനിൽ പോലും ഭക്തിജന്യമായ ഹർഷോന്മാദം ഉളവാക്കാൻ പോകുന്നത്ര ശക്തമാണ് എന്ന് ശ്രീല രൂപ ഗോസ്വാമി പറയും. അല്ലെ? അപ്പൊ ഈ 5 കാര്യങ്ങൾ ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഈ പഞ്ചാംഗം ഇതിന്റെ ഒരു ചൈതന്യ ചരിതാമൃതത്തിലെ ശ്ലോകം പറഞ്ഞില്ലേ ആ ഫസ്റ്റ്? ആ അത് ഏതേനു ശ്ലോക നമ്പർ? ഒരു മിനിറ്റ്. സാധുസംഗനാമകീർത്തൻ ഭഗവത ശ്രവണ. നോക്കട്ടെ പ്രഭു, അതിന്റെ നമ്പർ എനിക്ക് ഓർമ്മയില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആ മധ്യനിലയിൽ 17.133. 17 മധ്യനിലയിലല്ലേ? 22,128 ആ 22,128. അതെ അതെ അതാ, ഇതാണ് പ്രഭു. ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. സാധുസംഗനാമകീർത്തൻ ഭഗവത ശ്രവണ മധുരവ ശ്രീമൂർത്തിര ശ്രദ്ധയ സേവന. മധ്യലീല 22,128. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേഷ്. ഹരേ കൃഷ്ണ. ഇതില് ഈ 5 കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഈ 5 കാര്യങ്ങൾ നമ്മൾ എല്ലാ ദിവസവും ചെയ്യണില്ലേ? ശ്രീല പ്രഭുപാദർ അതനുസരിച്ച് ഈ 5 കാര്യങ്ങൾ, അത്രയും ശക്തമായിട്ടുള്ള ഈ 5 കാര്യങ്ങൾ ഡെയിലി ചെയ്യുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, അല്ലേ? നമ്മൾ എന്ന് രാവിലെ നോക്കുക, രാവിലെ എണീറ്റ് നമ്മൾ ആ ഫസ്റ്റ് ചെയ്യുന്ന ഏതാണ്? ആദ്യം 4:30 എന്ത് തുടങ്ങും? ഗുരുപൂജ. അല്ല, ഗുരുപൂജ മാതാജി. മംഗളാരതി. ഓക്കെ, ചിലപ്പോൾ മംഗളാരതിക്ക് മുമ്പേ ജപിക്കാൻ തുടങ്ങും. ആ അപ്പൊ പ്രഭുപാദർ ഡിസൈൻ ചെയ്ത് വെച്ചിട്ട് ഫസ്റ്റ് നമ്മൾ എന്താണ്? 4:30 മംഗളാരതി, അതായത് മൂർത്തി സേവ, അല്ലേ? ശ്രീമൂർത്തി സേവ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ എന്താണ്? അതിൽ തുളസി ആരതി എല്ലാം വരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ ഇതെല്ലാം എങ്ങനെയാ ചെയ്യുന്ന? ഒന്നിച്ചാണല്ലേ? എല്ലാ ഭക്തന്മാരും കൂടെ ചേർന്നാണ് ചെയ്യുന്നത്. ഇപ്പൊ അവിടെ ഭക്തസംഘവും ആയി. അപ്പൊ ഭക്തസംഘമായി, ശ്രീമൂർത്തി സേവയായി, പിന്നെന്തായി? അടുത്തത് നമ്മള് നാമജപം തുടങ്ങും, മന്ത്രജപം. അല്ലേ? ആ നാമജപം തുടങ്ങി. ഇനി ഏതാണ്? അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് നാമജപം 7 മണിക്ക് കഴിയും. പിന്നെ ഗുരുപൂജ എല്ലാം കഴിഞ്ഞ് 8 മണിക്ക് ഭഗവത്ഗീത ഭാഗവതം. ഭാഗവത ക്ലാസ്, അല്ലെ? അപ്പൊ ശ്രീമദ് ഭാഗവത സേവയായി. പിന്നെ മധുരാവാസം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം എവിടെയാണ് നടക്കുന്നത്? ക്ഷേത്രത്തിലല്ലേ? അപ്പൊ ഈ ക്ഷേത്രം എന്ന് പറയുന്നത് വൈകുണ്ഠം തന്നെയാണ്. ശ്രീല പ്രഭുപാദർ പറയും, നമ്മള് വൈകുണ്ഠം, ഭൂമിയിൽ വൈകുണ്ഠം എന്ന് പറയുന്നത് നമ്മള് ക്ഷേത്രങ്ങളെല്ലാം വൈകുണ്ഠാക്കി മാറ്റുകയാണ്. കാരണം നമ്മള് വൈകുണ്ഠത്തിൽ പോയി ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവിടെയും ചെയ്യുന്നത്. അപ്പൊ ഈ 5 കാര്യങ്ങളും ഡെയിലി ചെയ്യുന്ന രീതിയിൽ നമുക്ക് പ്രഭുപാദരെല്ലാം തന്നിട്ടുണ്ട്. കാരണം അത് അത്രയും ശക്തമാണ്. നമ്മളെ ഭക്തിയിൽ ഉയരാൻ, ആ പ്രേമ ഭക്തിയിൽ വരെ എത്താൻ സഹായിക്കുന്ന ശക്തമായിട്ടുള്ള 5 കാര്യങ്ങളാണിത്. ഒരു പ്രാരംഭ ഭക്തനിൽ പോലും ഇതിന്റെ ആ റിസൾട്ട് കാണാൻ സാധിക്കും. ആ പ്രാരംഭ ഭക്തനിൽ പോലും അവരുടെ ഉള്ളിൽ കിടക്കുന്ന പ്രേമത്തെ ഉണർത്താൻ തക്ക ശക്തമാണിത്, അല്ലെ? ഇനി അടുത്ത പാരഗ്രാഫ് എന്ന് പറയുന്ന ഫസ്റ്റ് പറയാണ്, അതായത് വിഗ്രഹ ആരാധനയാണ്. അടുത്ത പാരഗ്രാഫ് ഇല്ലേ, ഭഗവത് രൂപത്തെ അഥവാ വിഗ്രഹത്തെ ആരാധിക്കുന്നതിനെ പറ്റി. അപ്പൊ ആ പാരഗ്രാഫ് വിഗ്രഹ ആരാധന, അതൊന്ന് സൈഡിൽ എഴുതി വെച്ചോളൂ. ആ 2 പാരഗ്രാഫ്, ആ പാരഗ്രാഫും പിന്നെ രണ്ടാമത്തെ വീട്ടിൽ വെച്ച് പൂജിക്കുന്ന ശ്രീമൂർത്തി, അത് രണ്ടും വിഗ്രഹ ആരാധനയെ കുറിച്ചാണ്. അതായത് ശ്രീമൂർത്തി സേവ, അതാണ് ഈ 2 പാരഗ്രാഫ്. അപ്പൊ നമ്മള് വിഗ്രഹ ആരാധന എന്ന് പറയുമ്പോ എന്താണ്? വിഗ്രഹ ആരാധന എന്ന് പറയുമ്പോൾ നമ്മൾ ആ വിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഭഗവാൻ തന്നെയാണ്, അല്ലേ? ഭഗവാൻ തന്നെ നമ്മളുടെ സേവ സ്വീകരിക്കാനായിട്ട് ഈ ഭൗതിക ലോകത്ത് ഭൗതിക വസ്തുവായിട്ട് ഭഗവാൻ വന്നിരിക്കുകയാണ്. അപ്പൊ ആ ഒരു വിഗ്രഹത്തെ ആരാധിക്കുന്നതിനെ പറ്റി എന്താണ് പറയുന്നത്? ഒന്ന് വായിക്കാമോ പ്രിയപ്പെട്ട സുഹൃത്തെ? പ്രിയപ്പെട്ട സുഹൃത്തെ, ഭൗതിക ലോകത്തെ നിന്റെ ചങ്ങാതികളുമായുള്ള കൂട്ടുകെട്ടിൽ നിന്നുണ്ടാകുന്ന ആനന്ദം അനുഭവിക്കാൻ ആഗ്രഹമുള്ളയാളാണ് നീ എങ്കിൽ കേശിഘട്ട, അതായത് വൃന്ദാവനത്തിലെ സ്നാനഘട്ടം ഇവിടെ തീരത്ത് നിൽക്കുന്ന കൃഷ്ണനെ നോക്കരുത്. അദ്ദേഹം ഗോവിന്ദനാണ്. അത്യന്തം വശ്യമാണ് അദ്ദേഹത്തിന്റെ കണ്ണുകൾ. കയ്യിലെ ഓടക്കുഴൽ, നെറുകയിൽ മയിൽപീലി, ആകാശത്തിലെ
നറുനിലാവിൽ കുളിച്ച് വെട്ടിത്തിളങ്ങുന്ന തിരുവുടൽ. വീട്ടിൽ വെച്ച് പൂജിക്കുന്ന ശ്രീമൂർത്തിയോട്, അതായത് കൃഷ്ണ വിഗ്രഹത്തോട് സ്നേഹമുള്ളയാൾ സമൂഹത്തോടും സുഹൃത്തുക്കളോടും മറ്റുമുള്ള ബന്ധം മറക്കും എന്നു സാരം. അതിനാൽ വീട്ടിൽ കൃഷ്ണ വിഗ്രഹം സ്ഥാപിച്ച് സകുടുംബം അതിനെ ആരാധിക്കേണ്ടത് ഓരോരുത്തരുടെയും ധർമ്മമാണ്. ക്ലബിൽ പോക്ക്, സിനിമാശാല, നൃത്തകേന്ദ്രം തുടങ്ങിയവയുടെ സന്ദർശനം, പുകവലി, മദ്യപാനം തുടങ്ങിയ അനാവശ്യ പ്രവർത്തനങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഏറ്റവും നല്ല മാർഗമാണത്. ഇത്തരം വങ്കത്വങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രീമൂർത്തിയെ പൂജിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യത്തെ ആ പാരഗ്രാഫിൽ കുറച്ച് കാവ്യാത്മകമായിട്ട് പറയുകയാണ്. അതായത് നിങ്ങൾക്ക് ഭൗതികമായിട്ട് ആഗ്രഹമൊക്കെ ഉണ്ടോ, ഭൗതികമായിട്ടുള്ള ഫ്രണ്ട്സുമായിട്ട് കൂട്ടുകെട്ടുണ്ടോ എങ്കിൽ ഒരിക്കലും ആ കേശിക്കട്ടിൽ പോയി അവിടെ നിൽക്കുന്ന ആ കൃഷ്ണനെ നോക്കരുത്. കാരണം കൃഷ്ണനെ കണ്ടു കഴിഞ്ഞാൽ എന്താ, നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും പോയി ഭഗവാനിൽ തന്നെ ലയിക്കും. അപ്പൊ അതൊരു കാവ്യാത്മകമായിട്ട് കൃഷ്ണന്റെ രൂപം കണ്ടാൽ പിന്നെ നമ്മളെല്ലാം മറന്ന് ആ ഭഗവാനിൽ തന്നെ ലയിക്കും. പിന്നെ ഭൗതികമായിട്ടുള്ള കൂട്ടുകെട്ടുകളും ഭൗതിക ആഗ്രഹങ്ങളും ഒക്കെ ഇല്ലാതായി പോകും. അതാണ് അവിടെ പറയുന്നത്. പിന്നെ നമ്മള് വീട്ടില് വെച്ച് ശ്രീമൂർത്തി വിഗ്രഹത്തെ സേവിക്കുമ്പോൾ എന്താണ്, നമ്മളുടെ ബാക്കിയുള്ള മറ്റ് അനാവശ്യമായിട്ടുള്ള, നമ്മളിപ്പോ എല്ലാവർക്കും ഫ്രീ ടൈം കിട്ടുമ്പം കറങ്ങാനായിട്ട് പോലെ സിനിമയ്ക്ക് പോകും, ക്ലബിൽ പോകും, പിന്നെ മാളുകളിൽ പോകും, ചിലര് എന്താ പുകവലി, മദ്യപാനം, ഇതൊക്കെ. അപ്പൊ ആ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ ഭഗവാന് സേവിക്കാൻ തുടങ്ങിയാൽ അതിലൊന്നും നമുക്ക് സമയമില്ല, അതിലൊന്നും പോകാൻ താല്പര്യവും തോന്നില്ല. അപ്പം നമ്മളുടെ ഇന്ദ്രിയങ്ങളും നമ്മളുടെ ശരീരം എല്ലാം ഭഗവാന്റെ സേവയ്ക്ക് വേണ്ടി മുഴുകിയിരിക്കും. അപ്പൊ അതാണ് ഭഗവത് സേവനത്തിന്റെ. അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് ഭാഗവതത്തെ കേൾക്കുന്നതിനെ കുറിച്ചാണ്. അപ്പൊ അവിടെ രൂപഗോസ്വാമി തുടരുന്നു. എന്റെ വങ്കനായ സുഹൃത്തെ, ഫലകാംക്ഷയോടെയുള്ള കർമ്മങ്ങളുടെയും ഫലത്തിന്റെയും സാമ്പത്തിക നേട്ടങ്ങളുടെയും മുക്തിയെയും എല്ലാം അപവദിക്കുന്നത് ശ്രീമദ് ഭാഗവതത്തിന്റെ മംഗളദായകത്വത്തെ കുറിച്ച് നിങ്ങൾ ഒട്ടൊക്കെ കേട്ടിരിക്കുമല്ലോ. ഇനിയിപ്പോൾ ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് വർണ്ണിക്കുന്ന ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിലെ ശ്ലോകങ്ങൾ ക്രമേണ നിങ്ങളുടെ കർണങ്ങളിലൂടെ ഹൃദയത്തിലെത്തുമെന്ന കാര്യം തീർച്ചയായി. അപ്പൊ ഭാഗവത ശ്രവണമാണ് ഈ 3 പാരഗ്രാഫില് ഈ ഭാഗവത ശ്രവണത്തെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് ഈ ഭാഗവതം കേട്ട് കഴിഞ്ഞാൽ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം ഇങ്ങനെയുള്ള 4 ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം എന്നുള്ള ആ ലക്ഷ്യം തന്നെ ഇല്ലാതായി പോവും. അപ്പൊ ഏതൊരു മൂഢനും ഭാഗവതം കേട്ട് കഴിഞ്ഞാൽ അവന് ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം എന്നുള്ള ആ ലക്ഷ്യം ഇല്ലാതായി അവന്റെ ലക്ഷ്യം എന്തായി മാറും? ഭഗവാനിലേക്കാകും, അല്ലെ? ഭഗവാൻ കൃഷ്ണനിലേക്ക് ലക്ഷ്യത്തിലേക്ക് എത്തും. അപ്പൊ പ്രത്യേകിച്ച് 10ാമത്തെ സ്കന്ധം കേട്ട് കഴിഞ്ഞാൽ അവിടെയാണ് ഭഗവാന്റെ ലീലകളെല്ലാം വരുന്ന 10ാമത്തെ സ്കന്ധങ്ങളാണ്. അത് കർണത്തിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഹൃദയം ശുദ്ധീകരിച്ച് ആ ഭഗവാനിൽ തന്നെ ലയിക്കും. അതാണ് ശ്രീമദ് ഭാഗവതം കേൾക്കുന്നതിന് പറയുന്നത്. സാമ്പത്തിക ലാഭം, അനുഷ്ഠാനപരമായ കർമ്മങ്ങളുടെ ഫലം, സായുജ്യം എന്നിവയെല്ലാം ചപ്പുചവറ് പോലെ എറിഞ്ഞു കളയും. അതെ, ശ്രീമദ് ഭാഗവതം മനസ്സിലാക്കാനാവില്ലെന്ന് ഭാഗവതത്തിന്റെ തുടക്കത്തിൽ പറയുന്നു. അപ്പൊ ഈ പറയുന്ന സാമ്പത്തിക ലാഭം എന്ന് പറഞ്ഞാൽ അർത്ഥം, പിന്നെ കർമ്മങ്ങളുടെ ഫലം കാമം, സായുജ്യം എന്ന് പറഞ്ഞാൽ മോക്ഷം. അപ്പൊ ഈ പറയുന്നതെല്ലാം അതൊക്കെ ചപ്പുചവറ് പോലെ കളഞ്ഞാലേ ഭാഗവതം മനസ്സിലാകാൻ സാധിക്കുള്ളൂ. ഭക്തിയുത സേവനത്തെ കുറിച്ച് മാത്രമാണ് ഭാഗവതം പറയുന്നത്, അല്ലെ? ശ്രീമദ് ഭാഗവതത്തില് ഭക്തിയാണ്, അവിടെ ഭഗവാന്റെ ലീലാവിലാസങ്ങളാണ്. അപ്പൊ ഭഗവാന്റെ ലീലകളും ഇതുമെല്ലാം മനസ്സിലാക്കണമെങ്കിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കത് ആസ്വദിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അതെല്ലാം കളഞ്ഞിട്ട് വേണം ഭാഗവതം വായിക്കാൻ. അപ്പൊ ഭഗവാന്റെ നേരെ സ്വാത്മപ്രചോദിതമായ ആകർഷണമില്ലെങ്കിൽ ദശമസ്കന്ധത്തിലെ ഭഗവാന്റെ രാസലീല പോലെയുള്ള ഭാഗങ്ങൾ മനസ്സിലാക്കാൻ മെനക്കെടേണ്ട എന്നർത്ഥം. ചിലരെന്താണ്, ഇപ്പം സാധാരണ ക്ഷേത്രങ്ങളിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ലേ, ഭാഗവതം ആരിൽ നിന്ന് കേൾക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? പൈസയ്ക്ക് വേണ്ടി ഭാഗവത പാരായണം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവര് ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി അവര് നേരെ ചാടി ഏത് സ്കന്ധത്തിലോട്ട് പോകും? 10ാമത്തെ സ്കന്ധത്തിൽ പോലെ. അങ്ങനെ ഒരിക്കലും പോകാൻ പാടില്ല. നമ്മൾ എപ്പോഴും ഭാഗവതം വായിക്കുമ്പോൾ, നമ്മൾ ആദ്യമായിട്ട് ഭാഗവതം വായിക്കാൻ തുടങ്ങുമ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട്, അത് ഭാഗവതത്തിന്റെ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, അല്ലെ?
നമ്മൾ തുടങ്ങുമ്പോൾ ആദ്യം ഒന്നാമത്തെ സ്കന്ധം, രണ്ടാമത്തെ സ്കന്ധം, 3, 4, 5, 6, 7, 8, 9 കഴിഞ്ഞ് 10 പോകാവൂ. എടുത്തു ചാടി നമ്മൾ അതിലേക്ക് പോകരുത്. കാരണം അതില് തത്വം നമ്മളുടെ ഈ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ അത്രയും ഭൗതികതയിൽ മുങ്ങിക്കിടക്കുന്നതുകൊണ്ട് 10ാം സ്കന്ധത്തിലെ രാസലീല നമ്മളുടെ ഭൗതിക തലത്തിൽ നിന്ന് ചിന്തിക്കും. അപ്പൊ അതുകൊണ്ട് ആദ്യം ആരാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം വേണം രാസലീലയിലേക്ക് കടക്കാൻ. അല്ലാതെ കടന്നിട്ട് അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് ഒരർത്ഥവുമില്ല. അപ്പൊ ശ്രീമദ് ഭാഗവതം അതിന്റെ ശരിയായ രീതിയിൽ ആസ്വദിക്കാൻ ഭക്തിയുത സേവനത്തിന്റെ നിലയിൽ അതിനെ സമീപിക്കണം. ഹരേഷ് മാതാജി, നമ്മൾ ക്ഷേത്രങ്ങളിൽ സാധാരണ എന്താ പ്രഭു? പോകുന്നത് ഈ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി നാണയപ്പറ. ഹരീഷ് ആ കേൾക്കുന്നില്ലേ? ക്ഷേത്രങ്ങളിൽ അല്ല, സാധാരണ ക്ഷേത്രങ്ങളിൽ ഈ ഭാഗവത സപ്താഹം നടക്കുമ്പോ ഫസ്റ്റ് തന്നെ പറയുന്നത് മുന്നിൽ വെച്ചിട്ട് സാമ്പത്തിക ലാഭത്തിന് വേണ്ടി നാണയപ്പറ ചെയ്യണം. പിന്നെ അതുപോലെ നെല്ല് പറ, ഓരോ ഇത് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും മുന്നിൽ. അതെ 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 അതുകൊണ്ട് മുന്നിൽ വെച്ചിട്ടാണ് ഭാഗവതം കേൾക്കുന്നത്. കേൾക്കുന്നത്. അതെ, ഇപ്പോഴാണ് അതാണ് അതിന്റെ ശരിയായ രീതി മനസ്സിലാകുന്നത് മനസ്സിലാവുന്നത്. മാതാജി. അതെ അതെ ശരിക്കും ഭാഗവതം ഭക്തിയാണ് പറയുന്നത്. ഇവര് കച്ചവടം പോലെയാണല്ലേ. അതുകൊണ്ടാണ് സാരി പ്രഭുപാദര് പൂജ, എന്താ മാതാജി? സാരി പൂജ, വിദ്യാഭ്യാസ പൂജ, അതെ അതെ ഓരോരോ ദിവസം ഓരോരോ പൂജകളാണ്. പൂജകളാണ്. അത് പിന്നെ കുറെ ടൈപ്പ് കാണും അവിടുത്തെ ക്ഷേത്രത്തിലുള്ള ആൾക്കാരുമായിട്ടെ. അവർക്ക് ക്ഷേത്രത്തിൽ ഇരിക്കുന്ന ഭാരവാഹികൾ എന്ന് പറയുമ്പോൾ അവർക്ക് പൈസ മതിയല്ലോ. അപ്പൊ അതിനു വേണ്ടി ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിന്റെ കമ്മീഷൻ ഭാഗവതം വായിക്കുന്നവർക്കും കിട്ടാം. ഒരിക്കലും അതാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് പറയുന്നതിൽ നമ്മൾ ഒരിക്കലും പൈസ വാങ്ങിക്കരുത്. അത് എന്താണ്, അത് നമ്മൾ പറയുന്നവരെയും ശുദ്ധീകരിക്കുകയാണ്. മറ്റാൾക്കാര് അവര് പഠിച്ചിട്ടില്ല. ആ പരമ്പരയിൽ കൂടെ ഇത് പഠിക്കാത്തതിന്റെ കുഴപ്പമാണ്. ചിലപ്പോൾ അവര് നിഷ്കളങ്കരായിരിക്കും, അവര് കേട്ടറിഞ്ഞ് ഇങ്ങനെ ആയിരിക്കും. ആ പരമ്പര ഇല്ലാത്തത് കൊണ്ടാണ് ഭാഗവതത്തെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നത് അല്ലേ. എന്തിനാണ് ഭാഗവതം വായിക്കുന്നത്? എല്ലാവർക്കും ധർമ്മം, അർത്ഥം, കാമം ഇതാണ്. മോക്ഷത്തെ കുറിച്ച് ധർമ്മവും ഇല്ല അല്ലെ. അർത്ഥവും കാമവും മതി എല്ലാവർക്കും. ധർമ്മവും മോക്ഷവും ഒന്നും ആരും മൈൻഡ് ചെയ്യില്ല. അപ്പൊ അങ്ങനെ ഒരു തലത്തിലേക്കാണ് ആൾക്കാരുടെ പോക്ക്. അപ്പോ ഇവിടെ അടുത്ത പാരഗ്രാഫില് ഇവിടെ പറയുന്നു, പൊതുവെ ആളുകൾ സമൂഹം, സൗഹൃദം, പ്രേമം എന്നിവയോട് ആകർഷിക്കപ്പെടുന്നു. ഈ ഭൗതിക മാലിന്യങ്ങൾ വളർത്താൻ വിശദമായ ക്രമീകരണങ്ങളും ഊർജ്ജസ്വലമായ പ്രയത്നങ്ങളും അവർ ചെയ്യാറുണ്ട്. എന്നാൽ രാധയുടെയും കൃഷ്ണന്റെയും ശ്രീമൂർത്തികളെ ദർശിക്കുകയെന്നാൽ ഭൗതിക സമ്പർക്കത്തിനുള്ള പ്രയത്നങ്ങൾ മറന്നു കളയുക എന്നതാണ്. സൗഹൃദം, സ്നേഹം എന്നിങ്ങനെയുള്ള ഭൗതിക ബന്ധത്തെ പുകഴ്ത്തുകയും ശ്രീമൂർത്തിയുടെ, അതായത് ഗോവിന്ദന്റെ സാന്നിധ്യത്തെ ഇകഴ്ത്തുകയും ചെയ്യുന്നതാണ് തോന്നുന്ന മട്ടിലാണ് രൂപഗോസ്വാമിയുടെ രചന. പുകഴ്ത്തേണ്ടവയെ പുകഴ്ത്തുകയും ചെയ്യുന്നു എന്ന തോന്നൽ. ഇവിടുത്തെ അന്യാപദേശത്തിന്റെ ഘടന, അതായത് ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞാൽ രൂപഗോസ്വാമി എഴുതിയേക്കുന്ന വായിക്കുന്ന കേട്ടാൽ തോന്നും ഭൗതികമായിട്ടുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്, ഭഗവാനെ കുറിച്ച് ആഗ്രഹിക്കരുത്, അങ്ങനെ തോന്നും. ശരിക്കും അദ്ദേഹം ഒരു കാവ്യാത്മകമായിട്ട് ഒരു കളിയാക്കുന്ന രീതി പറഞ്ഞതാ അല്ലെ. അപ്പൊ എന്താണ് ആദ്യം തന്നെ അദ്ദേഹം ആദ്യത്തെ പാരഗ്രാഫിൽ നമ്മൾ വായിച്ചില്ലേ, നിങ്ങൾക്ക് ധർമ്മം, അർത്ഥം, കാമം ഒക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ കേശിഘട്ടിൽ പോവല്ല്, അവിടെ പോയി കൃഷ്ണനെ കാണുകയേ ചെയ്യരുത് എന്ന് പറയും. അപ്പൊ അതൊന്ന് തിരിച്ചു പറയുകയാണ്. അപ്പൊ കേട്ടാ തോന്നും ആ ഭൗതികതയിലാണ്. അതാണ് ഇവിടെ പറയുന്നത്, പുകഴ്ത്തേണ്ടവയെ ഇകഴ്ത്തേണ്ടവയെ പുകഴ്ത്തുകയും ചെയ്യും എന്ന തോന്നുന്ന മട്ടിലാണ് രൂപഗോസ്വാമി ഒരു കാവ്യാത്മകമായിട്ട് ഇത് എഴുതിയിരിക്കുന്നത്. ഭൗതിക സൗഹൃദം, സ്നേഹം, സമൂഹം എന്നീ അംഗത്വങ്ങൾ മറക്കണമെങ്കിൽ ഗോവിന്ദന്റെ ശ്രീമൂർത്തിയെ ദർശിക്കണം എന്നതാണ് പദ്യത്തിന്റെ യഥാർത്ഥ പൊരുൾ. ഇപ്പൊ യഥാർത്ഥമായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഭൗതികമായിട്ടുള്ളതെല്ലാം നമുക്ക് മറക്കണമെങ്കിൽ ഭഗവാനെ ദർശിക്കുക, പിന്നെ നമ്മൾ ഭാഗവതം കേൾക്കുക. അപ്പൊ കാണുക, കേൾക്കുക അല്ലെ. അപ്പൊ അതെല്ലാം പ്രധാനമാണ്. ഈ അടുത്ത പാരഗ്രാഫ് 143 പേജില് അടുത്ത പാരഗ്രാഫിൽ നോക്കാം. അത് ഭക്തസംഘമാണ്. കൃഷ്ണനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആസ്വദിക്കുന്നതിന്റെ അതീന്ദ്രിയ സ്വഭാവവും രൂപഗോസ്വാമി വിശദീകരിച്ചിട്ടുണ്ട്. ഒരു ഭക്തൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു. അതൊന്ന് വായിക്കാമോ?
ഹരേ കൃഷ്ണ മാതാജി. വായിച്ചു. എന്റെ കണ്ണുനീരുകൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട ഭഗവത് സ്വരൂപം കണ്ടതിനു ശേഷം എന്റെ ശരീരം വിറകൊണ്ടതും ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നതിൽ അദ്ദേഹം എന്നെ പരാജയപ്പെടുത്തിയതും അത്ഭുതകരമായിരിക്കുന്നു. എനിക്ക് വീട്ടിൽ മൗനമായിരിക്കാൻ വയ്യ. എപ്പോഴും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു യഥാർത്ഥ ഭക്തനെ കണ്ടുമുട്ടാൻ ഭാഗ്യമുണ്ടാകുന്ന നിമിഷം തന്നെ കൃഷ്ണനെ കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കാനും ഔത്സുക്യം കാണിക്കണമെന്ന് സാരം. അതായത് കൃഷ്ണാവബോധത്തിൽ തൽപരനാകണം എന്നർത്ഥം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭക്തന്മാരുടെ സംഘത്തിൽ നിന്ന് ഉള്ള പ്രാധാന്യത്തെയാണ് പറയുന്നത്. അപ്പൊ ആ ഒരു വലിയ ഒരു ഭഗവത് ഭക്തനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് അതാണ് ഇവിടെ ഒരു ഭഗവത് ഭക്തന്റെ ഭക്തി കാണുമ്പോൾ, ആ ഉയർന്ന ഭക്തന്റെ ഭക്തി എന്ന് പറയുമ്പോൾ ഭാവഭക്തിയിലുള്ള വ്യക്തിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ ശരീരം വിറയ്ക്കുകയൊക്കെ ചെയ്യും അല്ലെ. അപ്പൊ അങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് ഭൗതിക കർമ്മങ്ങളൊന്നും ചെയ്യാൻ തോന്നില്ല. അദ്ദേഹം എത്ര ആനന്ദമാണ് അനുഭവിക്കുന്നത്. ആ അദ്ദേഹത്തിന്റെ ആ വികാരങ്ങൾ, ഭഗവാനോടുള്ള വികാരം കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. അപ്പോൾ അത് കാണുമ്പോൾ ഒരു ഭക്തൻ മറ്റൊരു ഭക്തനെ കണ്ടപ്പോൾ ഒരു ഭക്തൻ പറയുന്നതാണ്, അദ്ദേഹത്തിന്റെ കണ്ണീര് വരിക, അദ്ദേഹത്തിന്റെ വിറകൊള്ളുക, ഇങ്ങനെയൊക്കെ ഭഗവാനോടുള്ള വികാരം കാണുമ്പോൾ എനിക്ക് ഭൗതികമായിട്ടുള്ള ഒന്നും ആഗ്രഹിക്കുന്നില്ല, എനിക്ക് മൗനമായി ഇരിക്കാൻ വയ്യ, എപ്പോഴും അദ്ദേഹത്തിന്റെ അടുത്ത് പോകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആരടുത്ത് പോകാൻ? ആ ഭഗവത് ഭക്തന്റെ അടുത്ത് പോകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഒരു യഥാർത്ഥ ഭക്തനെ നമ്മൾ കണ്ടാൽ എന്താണ്, കൃഷ്ണനെ കുറിച്ച് അദ്ദേഹത്തിൽ നിന്ന് കേൾക്കുക, മനസ്സിലാക്കാനൊക്കെ ഉത്സാഹം കാണിക്കുമ്പോൾ നമ്മൾ അവിടെ ശുദ്ധീകരിക്കുകയാണ്. നമ്മൾ കൃഷ്ണാബോധത്തിലേക്ക് കൂടുതൽ കൂടുതൽ താല്പര്യത്തിലേക്ക് വരികയാണ്. അപ്പൊ ഭക്തരുടെ സംഘം വരുമ്പോൾ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ഇപ്പം ഉയർന്ന ഭക്തരുടെ കാര്യം പറഞ്ഞു. പിന്നെ കൂടാതെ നമ്മളിപ്പം എപ്പോഴും ഉയർന്ന ഭക്തന്മാരെ നമുക്ക് ടെമ്പിളിൽ കാണണമെന്നില്ല. നമ്മളെപ്പോഴും മറ്റു ഭക്തന്മാരുടെ കൂട്ടത്തിലായിരിക്കും. അപ്പൊ ഈ ഭക്ത സംഘത്തിൽ ഭക്തന്മാർ തന്നെ പല മൂഡിലുള്ള ആൾക്കാർ കാണും അല്ലെ. ചിലർക്ക് ബുക്ക് ഡിസ്ട്രിബ്യൂഷനോടായിരിക്കും കൂടുതൽ താല്പര്യം. ചില ഭക്തന്മാർക്ക് മറ്റുള്ള ടെമ്പിളിന്റെ അകത്തുള്ള സർവീസിലായിരിക്കും താല്പര്യം. ചില ഭക്തർക്ക് ഇതുപോലെ ശാസ്ത്രങ്ങൾ ഇരുന്ന് പഠിക്കാനും പ്രീച്ച് ചെയ്യാനും, പിന്നെ ചിലർ അഡ്മിനിസ്ട്രേഷൻ ആയിരിക്കും. അപ്പൊ ഓരോ ഭക്തന്മാരും ഓരോ മൂഡിലാണ്. അപ്പൊ നമ്മൾ സംഘം ചേരുമ്പോൾ നമ്മളുടെ സെയിം മൂഡിൽ വരുന്ന ഭക്തന്മാരുമായിട്ട് നമ്മൾ സംഘം ചേരണം. അല്ലെങ്കിൽ നമുക്ക് അവിടെ ഒരു മിസ്മാച്ച് ചിലപ്പോൾ വരും. ഭക്തരുടെ ഇടയിൽ ഒരു ഭക്തന്റെ താല്പര്യമായിരിക്കത്തില്ല മറ്റൊരു ഭക്തന്. ഇപ്പൊ പ്രഭുപാദര് ചില സ്ഥലത്ത് പറയും ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ് ഏറ്റവും വലിയ സേവ എന്ന് പറയും. ചില സ്ഥലത്ത് പറയും നിങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം ഉയർന്നതാണ്. അപ്പോൾ ഓരോ സന്ദർഭം അനുസരിച്ച് അത് മാറ്റി പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം വലിയ വലിയ സേവകൾ തന്നെയാണ് അല്ലെ. ഇപ്പം ക്ഷേത്രത്തില് നമ്മള് മാർജനം, അതായത് തൂത്ത് വൃത്തിയാക്കുക ചെയ്താലും വിഗ്രഹാരാധന ചെയ്യുന്നതും രണ്ടും ഭഗവാൻ ഒരേപോലെയാണ് കാണുന്നതെന്ന് പറയും അല്ലെ. അപ്പൊ അതുകൊണ്ട് ഓരോരുത്തരും ഓരോ മൂഡിലുള്ള ഭക്തരായിരിക്കും. അപ്പൊ അവരുടെ കൂടെ നമ്മൾ സംഘം ചേരുമ്പോൾ നമുക്ക് ഭക്തിയിൽ കുറച്ചുകൂടെ ഉയരാൻ സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് അവിടെ ഇവിടെയൊക്കെ അഭിപ്രായ വ്യത്യാസവും നമുക്ക് മെക്കാനിക്കലായിട്ട് ചെയ്യുന്ന പോലെ തോന്നും. ഓരോ വ്യക്തിത്വവും ഓരോ രീതിയിലാണ് ഭഗവത് സേവന ആഗ്രഹിക്കുന്നത്. അപ്പൊ അതനുസരിച്ച് നമ്മൾ ഭക്തരുമായിട്ട് സംഘം ചേരണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ കൂടുതൽ സ്മൂത്തായിട്ട് നല്ല രീതിയിൽ നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കും. പിന്നെ നമ്മളിപ്പം ശ്രീമദ് ഭാഗവതം, എന്താണ് വ്യത്യാസം? ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഭഗവത്ഗീതയിൽ ഭഗവാന്റെ നിർദ്ദേശങ്ങളാണ് കൂടുതലുള്ളത്. നിർദ്ദേശങ്ങളാണ് കൂടുതൽ. അതേസമയത്ത് ഭാഗവതം ഭക്തന്മാരുടെയും ഭഗവാന്റെയും. അപ്പൊ ശ്രീമദ് ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ വാക്കുകളാണ് അല്ലെ, ഭഗവാൻ ഉപദേശിക്കുന്നതാണ്. പിന്നെ ഭാഗവതം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ലീലകൾ, ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും, പിന്നെ ഈ ഭൗതിക ലോകം എങ്ങനെ ഉണ്ടായി, ഭഗവാന്റെ സൃഷ്ടി എല്ലാം വരുന്നുണ്ട്. ഇപ്പൊ ചൈതന്യ ചരിതാമൃതം എന്താണ്? ചൈതന്യ ചരിതാമൃതം പറയുന്നത് ഭഗവാന്റെ ഹൃദയമാണെന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഹൃദയമാണ് ചൈതന്യ ചരിതാമൃതം എന്നാണ് പറയുന്നത്. കാരണം ഭഗവാൻ ഭക്തന്റെ രൂപത്തിൽ വരികയാണ്, രാധാറാണിയുടെ ഭാവത്തിൽ വരുമല്ലേ. അപ്പൊ ആ ഭഗവാന്റെ ഹൃദയമാണ്, ഭഗവാന്റെ മനസ്സാണ് എന്ന് പറയുന്നുണ്ട് ചൈതന്യ. അപ്പൊ ഈ ഒരു വ്യത്യാസം പറയുന്നുണ്ട്. ഭഗവത്ഗീത ഭഗവാന്റെ ഉപദേശം,
ഭാഗവതം ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും ഭഗവാന്റെ ലീലയും, ചൈതന്യ ചരിതാമൃതം ഭഗവാന്റെ ഹൃദയമാണെന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കല് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ മഹാരാജ് ന്റെ ശിഷ്യന്മാര്, അപ്പൊ ശിഷ്യന്മാർക്ക് അദ്ദേഹം ഉപദേശിച്ചത് ഒരു വലിയ വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാല് നിങ്ങളാ ഗ്രന്ഥങ്ങള് സംരക്ഷിക്കണം. ഇപ്പം ഭഗവത്ഗീത, ഭാഗവതം, ചൈതന്യ ചരിതാമൃതം. ഇപ്പൊ ഇത് മൂന്നും പിടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഭഗവത്ഗീത നിങ്ങൾ ഉപേക്ഷിച്ചോളൂ, ബാക്കി രണ്ടും പ്രൊട്ടക്ട് ചെയ്യുക. ഇനി ഇത് രണ്ടും പ്രൊട്ടക്ട് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഭാഗവതം ഉപേക്ഷിച്ചോളൂ, ചൈതന്യ ചരിതാമൃതം വെച്ചേക്കണം. ഇനി ചൈതന്യ ചരിതാമൃതം വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ ചൈതന്യ ചരിതാമൃതം എങ്ങനെയും സംരക്ഷിച്ചിട്ട് നിങ്ങൾ വേണമെങ്കിൽ മരിച്ചോ, കുഴപ്പമില്ല. അങ്ങനെയാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ ഉപദേശം കൊടുത്തത്. അതായത് അത്ര പ്രാധാന്യമാണ് ചൈതന്യ ചരിതാമൃതത്തിന് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഭാഗവതമാണോ ശ്രീമദ് ഭാഗവതം, ചൈതന്യ ചരിതാമൃതം എന്ന് പറയുമ്പോൾ അത് ചൈതന്യ ചരിതാമൃതം ഭഗവാന്റെ ഹൃദയമാണ്. ആ ഹൃദയത്തെയാണ് സംരക്ഷിക്കേണ്ടത്. നമ്മളുടെ ഈ ശരീരം പോയാലും കുഴപ്പമില്ല, ആ ഹൃദയം സംരക്ഷിക്കുക എന്നുള്ളത്. ഹരേ കൃഷ്ണ. ഇനി അടുത്തത് സ്ലൈഡ് ഷെയറിങ് പോയല്ലേ. ഇപ്പൊ ഭക്തരുമായിട്ട് സംഘം ചേരുന്നത് ഭഗവാന്റെ ലക്ഷണം വിരക്തിയാണ്. ഭഗവത് ഭക്തന്മാരുടെ ഒരു സ്വഭാവം എന്താണ്? അവ്യർത്ഥ കാലത്വം. അതായത് ഒരു നിമിഷം പോലും 24 മണിക്കൂറും ഭഗവത് സേവനത്തിലായിരിക്കും. ഒരു നിമിഷം പോലും അവര് ഭഗവാന്റെ സേവനത്തിൽ നിന്ന് മാറില്ല. ഉറങ്ങുമ്പോഴും ഭഗവത് സേവനത്തിലായിരിക്കും, അല്ലെ? അപ്പൊ അതാണ് അവ്യർത്ഥ കാലത്വമാണ് ഭഗവത് ഭക്തന്മാരുടെ സ്വഭാവം. ഇപ്പൊ നമ്മള് ഭരതരാജാവിന്റെ കഥ അറിയാം, അല്ലെ? ഭരതരാജാവ് എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോയി മാനിനോട് ആസക്തനായി. അപ്പൊ അദ്ദേഹത്തിന് ആ വീഴ്ച പറ്റാനുള്ള മെയിൻ കാരണം എന്താ പറയുന്നത്? കാരണം അദ്ദേഹം പറഞ്ഞോളൂ പ്രഭു. മാനിൽ അട്രാക്റ്റഡ് ആയതുകൊണ്ട് ഭക്തസംഘം ഇല്ലാത്തത്. അതാണ് മാനിൽ അട്രാക്ട് ആവാനുള്ള കാരണം എന്താണ് അവിടെ? കാരണം ഇതില് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഇദ്ദേഹം നമ്മൾ വിസർജനം ചെയ്താൽ തിരിഞ്ഞു നോക്കത്തില്ല. അതേപോലാണ് തൻ്റെ രാജ്യവും കുടുംബവും എല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം കാട്ടിൽ വന്ന്. അങ്ങനെയുള്ള വ്യക്തിയാണ് ഒരു മാനിനോട് ആകർഷണപ്പെട്ടത്. പക്ഷെ അദ്ദേഹം ഒറ്റയ്ക്ക് പോയി ഈ ഇത് ചെയ്തതാണ് അവിടെ പ്രശ്നം. അപ്പൊ നമ്മളെ കൂട്ടത്തിൽ ഒരു ഭക്തൻ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് ഉണർത്തിയേനെ അദ്ദേഹത്തിനെ. എന്താണ് ഈ ചെയ്യുന്നത്? നമ്മൾ ഇതാണോ ലക്ഷ്യം? കാരണം അദ്ദേഹം സ്വന്തം മാനസിക ഊഹാപോഹത്തിലൂടെയാണ് അദ്ദേഹം ചിന്തിച്ചു, ഞാനൊരു രാജാവല്ലേ, എൻ്റെ ധർമ്മമല്ലേ, ഭഗവാൻ ഈ മാനിനെ സംരക്ഷിക്കാൻ എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ സ്വന്തമായിട്ട് അങ്ങ് ചിന്തിച്ചു. അദ്ദേഹം ആ പരോധർമ്മം മറന്ന് ഉപധർമ്മത്തിലേക്ക് പോയി, അല്ലെ? ഉപധർമ്മം ഒരു മാനിനെ സംരക്ഷിക്കുന്നത് തെറ്റല്ല, പക്ഷെ അതിലും ഉയർന്ന ഹയസ്റ്റ് ഗോളിലേക്ക് പോകുന്നതിന് പകരം ആ ചെറിയ ഒരു കാര്യത്തിനാണ് ആ ജീവിതം മൊത്തവും ഇല്ലാതായി പോയത്, അല്ലേ? അതുകൊണ്ട് അടുത്ത ജന്മം മാനായിട്ട് ജനിക്കേണ്ടി വന്നു. അപ്പൊ അവിടെ പറയുന്നത് ഇദ്ദേഹത്തിന് പറ്റിപ്പോയത് ഈ ഭക്തസംഘം ഇല്ലാത്തത് കൊണ്ട്. കൂടെ ഒരു ഭക്തൻ ഉണ്ടെങ്കിൽ ആ ഭക്തൻ നമ്മളെ ഓർമ്മിപ്പിച്ചേനെ. ഇപ്പൊ നമ്മള് ഭക്തരുടെ കൂടെ അല്ലാതിരിക്കുമ്പോൾ ചിലപ്പോൾ ഫോൺ നോക്കി ചിലപ്പോൾ മണിക്കൂറുകളോളം ആയിരിക്കും പല വീഡിയോസും ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകും. ഇപ്പൊ ഒരു ഭക്തൻ വന്ന് സമയം കളയുവാണോ, നാമം ജപിക്കണ്ടേ എന്ന് ഓർമ്മിപ്പിക്കുമ്പോൾ ശരിയാണല്ലോ എന്ന് പറഞ്ഞ് നമുക്ക് മാറ്റി വെക്കണം. അപ്പൊ ആ ഭക്തസംഘം വളരെ പ്രധാനമാണ് നമുക്ക് ഭക്തിയിലേക്ക് ഉയരാനായിട്ട്. കാരണം ഒരു സമയം പോലും പാഴാക്കാതിരിക്കാൻ ആ ഭക്തൻ നമ്മളെ സഹായിക്കും. വളരെ ഉയർന്ന ഭക്തന്മാർക്ക് ഉണ്ടാകുന്ന വികാരങ്ങളാണ്, അല്ലെ? ഷഡ്വികാരങ്ങൾ ഉണ്ടാകും. അതാണ് ഭഗവാനെ കാണുമ്പോൾ കണ്ണീര് വരിക, ശരീരം വിറയ്ക്കുക, പിന്നെ ലൗല്യം, ഭഗവാനെ സേവിക്കാനുള്ള ആ ഒരു ലൗല്യം അദ്ദേഹത്തിനുണ്ടാകും. അടുത്തത് കാണുന്നില്ലല്ലേ? അടുത്ത സങ്കീർത്തനം. കാണുന്നുണ്ടോ സ്ക്രീൻ?
കാണുന്നുണ്ട് മാതാജി. ഹരേ ആ. കൃഷ്ണ. ഓക്കെ. അടുത്തത് സങ്കീർത്തനം. അതാണ് അടുത്ത പാരഗ്രാഫില് 143 പേജില് അടുത്ത പാരഗ്രാഫിലെ മഹാമന്ത്രം കേൾക്കുകയും അത് നാമജപത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതൊന്ന് വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മഹാമന്ത്രം കേൾക്കുകയും ജപിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ചും ഒരു പ്രസ്താവനയുണ്ട്. സദാ ഭഗവത് കീർത്തനങ്ങൾ പാടുന്ന നാരദന്റെ കയ്യിൽ വീണക്കമ്പികളുടെ കമ്പനങ്ങൾ പുണ്യാത്മാക്കൾക്ക് കേൾക്കാൻ കഴിയുമത്രേ. ഇതേ കമ്പനങ്ങൾ എൻ്റെ കർണപുടങ്ങൾ കടന്നിരിക്കുന്നു. ഞാൻ സദാ ഭഗവത് സാന്നിധ്യം അനുഭവിച്ചറിയുന്നു. ഭൗതിക സുഖത്തോടുള്ള എൻ്റെ ആസക്തി ക്രമേണ ഇല്ലാതാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഭൗതിക ആസ്വാദനത്തിന്റെ എല്ലാ ബന്ധങ്ങളും നഷ്ടപ്പെടും. നമുക്ക് വിരക്തി ഉണ്ടാകും. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നാരദ മഹർഷിയുടെ കയ്യിലെ വീണക്കമ്പികളുടെ ആ പാട്ട് കേൾക്കുമ്പോൾ അതെന്താ, നാരദ മഹർഷി സദാസമയം ഭഗവാനെ കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കേട്ട് നമ്മളുടെ ചെവിയിലേക്ക് അത് കേൾക്കുമ്പോൾ നമുക്ക് ഭഗവാന്റെ സാന്നിധ്യം അനുഭവപ്പെട്ട് ഭൗതിക സുഖത്തിനോട് വിരക്തി തോന്നും. എല്ലാ ബന്ധങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നു. അപ്പൊ അതാണ് നാമസങ്കീർത്തനത്തെ കുറിച്ച് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ നാമസങ്കീർത്തനമാണ് അല്ലെ, 5 ഏതാണ് ഒന്ന് എന്ന് പറയുമ്പോൾ ആ നാമജപമാണ്. അപ്പൊ നാമജപം, നാമസങ്കീർത്തനം. നാമം ജപിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധയോടെ ജപിക്കുക. അപ്പൊ ജപിക്കുമ്പോൾ എല്ലാവരും എനിക്ക് തോന്നുന്നു ഈ ലെവലിലുള്ള എല്ലാവരും നന്നായിട്ടായിരിക്കും ജപിക്കുക. പക്ഷെ ചിലര് ജപിക്കുമ്പോൾ ഞാൻ 16 മാല കഴിഞ്ഞു, പക്ഷെ ആദ്യം നന്നായിട്ട് ഉച്ചരിക്കും. പിന്നെ അങ്ങോട്ട് സ്പീഡ് കൂടി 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 പോകുമ്പോൾ എല്ലാം പകുതിയാവും. രാമ കാണത്തില്ല, ഹരേ കാണത്തില്ല, എല്ലാം വിട്ടുപോകും. അങ്ങനെ വരാറുണ്ടോ? അത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു റെക്കോർഡ് ഓൺ ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മൾ ഒരു മാല ജപിക്കണം. ഓൺ ചെയ്ത് വെച്ചില്ലോ എന്നും പറഞ്ഞ് ശ്രദ്ധിക്കല്. നമ്മൾ സാധാ ജപിക്കുന്ന പോലെ ജപിക്കുക. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നമ്മൾ ജപിക്കുന്നതിൻ്റെ ഇടയിൽ ഒന്ന് റെക്കോർഡ് ചെയ്തിട്ട് നമ്മൾ സ്വന്തമായിട്ട് കേട്ട് നോക്കണം. അപ്പൊ മനസ്സിലാവും നമ്മൾ ഇടയ്ക്കൊക്കെ ജപിക്കുമ്പോൾ പല വാക്കുകളും മിസ്സാവും. കൃഷ്ണ എന്നുള്ളത് കറക്റ്റ് കൃഷ്ണ ഉച്ചരിക്കത്തില്ല. രാമ രാമ എന്നുള്ളതിന് രമ രമ ആവും. പലർക്കും പല രീതിയിലാണ്. ചിലർക്ക് അവസാനത്തെ ഹരേ ഹരേ വിട്ടുപോകും. അല്ലെങ്കിൽ 2 ഹരേക്ക് വരെ 1 ഹരേ പറയത്തുള്ളൂ. അപ്പൊ അങ്ങനെ പല പ്രശ്നങ്ങളും നമ്മൾ നാമജപത്തിൽ വരാറുണ്ട്. അപ്പൊ അത് നമ്മൾ തന്നെ എഫേർട്ട് എടുത്ത് അത് മാറ്റണം. നമ്മൾ എല്ലാ വാക്കും ഈ 16 മാലയും ജപിക്കുമ്പോൾ ഓരോ മുത്തിലും നമ്മൾ ആ മന്ത്രം ഫുള്ള് വരണം. കറക്റ്റായിട്ട് ഉച്ചരിക്കുക. വ്യക്തമായിട്ട് നമ്മൾ ആ ഉച്ചരിക്കുന്ന നാമം നമ്മൾ ചെവിയിലൂടെ കേൾക്കുക. മനസ്സിനെ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഈ 3 കാര്യങ്ങൾ. പിന്നെ അതിനു മുമ്പായിട്ട് നമ്മൾ എവിടെ ഇരിക്കുന്നു, തുളസി ചെടിയുടെ അടുത്ത് ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ ആത്മീയ ആയിട്ടൊരു സ്പിരിച്വൽ എൻവയോൺമെന്റ് നമുക്ക് കിട്ടും. അപ്പൊ ഭഗവാന്റെ മുമ്പിൽ വന്നിരുന്ന് നാമം ജപിക്കുക. എവിടെ ഇരിക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു, ഇതുമെല്ലാം ഇതിന്റെ ഒരു ഘടകമാണ്. എന്നാലും മെയിൻ ഘടകം എന്ന് പറയുന്നത് ഈ 3 കാര്യങ്ങളാണ്. കറക്റ്റായിട്ട് സമയം ഒരു പ്രത്യേകതയാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ ജപിക്കുക അല്ലേ? അതാണ്. അപ്പൊ ആ സമയത്ത് ഇത്തരം കാര്യങ്ങളിൽ കുറെ മാറ്റം ഉണ്ടാവും. അതെ അതെ അതെ. ആ സമയമാകുമ്പോൾ വേറെ ഒരു ശല്യവും ഇല്ല, വേറെ ആരും ഇല്ല. പിന്നെ ആ സമയത്തിന്റെ ആ ഒരു ഇൻഫ്ലുവൻസ് നമുക്ക് തത്വഗുണത്തില് ഇരിക്കുമ്പോൾ അപ്പൊ ബ്രഹ്മമുഹൂർത്തത്തിൽ. അപ്പൊ ഇത്രയും ശ്രദ്ധിച്ച് നമ്മൾ അവിടെ എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ കൂടെ വരും എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ നാമവും നാമിയും ഒന്ന് തന്നെയല്ലേ? അഭിന്നത്വം നാമനാമിന. അത് നാമസങ്കീർത്തനം. അടുത്തത് മധുരാവാസം. അപ്പൊ മധുരാവാസമാണ് അടുത്ത പാരഗ്രാഫിൽ പറയുന്നത്. അപ്പൊ നമ്മള് മധുരാവാസം എന്ന് പറയുമ്പോൾ നമ്മൾ മധുരയിൽ വസിക്കുന്നില്ല, പക്ഷെ നമ്മള് മധുര, വൃന്ദാവൻ പോലുള്ള ആത്മീയ പുണ്യ സ്ഥലങ്ങൾ നമ്മൾ സന്ദർശിക്കുക അല്ലെ? അപ്പൊ നമ്മൾ സന്ദർശിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? നമ്മൾ കാണുന്നു അല്ലെ? കണ്ണ് വെച്ച് നമ്മളുടെ കണ്ണുകൊണ്ട് കാണുന്നു. കാണുന്നെന്ന് പറഞ്ഞാൽ എവിടെയായിരിക്കും? ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങള്, ക്ഷേത്രങ്ങള്, ഇത് ഗോവർദ്ധനം, അങ്ങനെ കാണുന്നു. അപ്പൊ ആ സ്ഥലങ്ങൾ നമ്മൾ പോകുമ്പോഴേ നമ്മൾ കുറച്ച് ശുദ്ധീകരിക്കും എന്ന് പറയുന്നു. പക്ഷേ ഇപ്പൊ യമുന കാണുന്നു. അപ്പൊ യമുന കാണുമ്പോൾ യമുനയില് ഭഗവാൻ ഇവിടെ ലീലകളൊക്കെ ചെയ്തു. അങ്ങനെ കാണുമ്പോഴേ ശുദ്ധീകരിക്കും എന്ന് പറയും.
പക്ഷേ കാണുന്നത് മാത്രം പോരാ. ചുമ്മാ കണ്ടത് കൊണ്ട് നമ്മൾ ശുദ്ധീകരിക്കണില്ല. നമ്മൾ എപ്പോഴാണ് ശുദ്ധീകരിക്കുക? നമ്മൾ ചെവിയിലൂടെ കാണണം. ഒരു ഭക്തൻ, അതാണ് ഭക്തന്മാരുടെ കൂടെ പോകണം. ഭക്തരുടെ കൂടെ പോകുമ്പോൾ ഭക്തന്മാർ ഓരോ ലീലകൾ നടന്ന സ്ഥലങ്ങൾ പറയുകയും അത് വർണ്ണിക്കുകയും അപ്പൊ നമ്മൾ അത് കേൾക്കുകയും പിന്നെ നമ്മളുടെ മനസ്സുകൊണ്ട് ആ ലീലകൾ ഭഗവാനെ ഓർക്കുകയും ഇപ്പൊ ഓരോ സ്ഥലം കാണുമ്പോഴും ഭഗവാനെ ചെവി കൊണ്ട് നമുക്ക് ദർശിക്കാൻ കഴിയും. അപ്പൊ ചെവി കൊണ്ടാണ് നമ്മൾ ധാമുകൾ കാണണം എന്ന് പറയുന്നത്, അല്ലെ? ഇപ്പൊ ഭക്തി വിനോദ് താക്കൂർ പറയുന്നുണ്ട്, ദർശനം എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം? നമ്മളുടെ കണ്ണുകൊണ്ട് കാണുമ്പോൾ അവിടെ ഭക്തിയുത സേവനം ചെയ്യണം. ഭഗവാനെ ഭക്തിയുത സേവനം ചെയ്യാന്ന് പറഞ്ഞാൽ ചെവിയിലൂടെ ശ്രവണം, ചെവിയിലൂടെ നമ്മൾ കേൾക്കുന്നു, ഭഗവാന്റെ ലീലകൾ കേൾക്കുന്നു. സ്മരണം, അപ്പൊ ആ കേൾക്കുമ്പോൾ ആ കാര്യങ്ങൾ, ഭഗവാന്റെ ആ ലീല നടന്ന സ്ഥലം, അതിനെക്കുറിച്ച് നമ്മൾ സ്മരിക്കുന്നു. അപ്പോൾ നമ്മളുടെ കണ്ണ് മാത്രമല്ല, നമ്മളുടെ ഹൃദയവും നമ്മളുടെ ഭാവവും ശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മള് ധാം വസിക്കുക, മധുരവാസം ധാം വസിക്കുക എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ എന്താണ്, നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ളതും പിന്നെ ഭക്തന്മാര് പറയുന്നതും അതെല്ലാം നമ്മളുടെ ഭക്തിയുടെ ആ ശക്തിയെ ഉണർത്തുന്നതാണ്. അത് നമ്മൾ ആ ഭക്തരുടെ സംഘം വരികയും ഭക്തരുടെ കൂടെ യാത്ര ചെയ്യുമ്പോഴും അവിടെ ഇരിക്കുമ്പോഴും അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുമ്പോഴും ഒക്കെ അത് നമ്മൾ ഭക്തി ശക്തിയെ കൂട്ടുകയാണ്. അതിലാണ് പ്രാധാന്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ അവിടെ ഭഗവാനെ, കാരണം ഭഗവാൻ ഇവിടെ ഈ ലീല ചെയ്തതിന്റെ ഒരു ആവശ്യവും ഭഗവാനില്ലല്ലേ. ഭഗവാൻ അവിടെ ഗോലോക വൃന്ദാവനത്തില് സുഖമായിട്ട് ഭക്തന്മാരുടെ കൂടെ എൻജോയ് ചെയ്തിരിക്കാം. എന്തിനാ ഭഗവാൻ ഇവിടെ വന്നത്? ഭൂമിയിൽ ഈ ഭൗതിക ലോകത്ത് വരേണ്ട ആവശ്യം എന്താ? ഭഗവാൻ ഈ ഭൗതിക ലോകത്ത് വന്ന് ലീലകളൊക്കെ ചെയ്ത എന്തിനാ? ഭക്തന്മാരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി. നമ്മളെ പോലെ ഈ ബദ്ധ ജീവാത്മാക്കളെ തിരിച്ചു കൊണ്ടുവരാൻ. അപ്പൊ ആ ഭഗവാന്റെ ലീലകൾ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് അവര് പറയുകയും അവര് കേൾക്കുകയും ഒക്കെ ചെയ്യുമല്ലേ. അപ്പൊ ആ ഭഗവാനോട് നന്ദി പറയാ. നമ്മളെപ്പോലെ ബദ്ധ ജീവാത്മാക്കളെ കൊണ്ടുപോകാൻ വേണ്ടി ഭഗവാൻ ഇതുപോലുള്ള ഈ സ്ഥലങ്ങളിൽ, ഈ പുണ്യ സ്ഥലങ്ങളിൽ അവതരിച്ചു. അങ്ങനെ നമുക്ക് സ്മരിക്കാൻ സാധിക്കുന്നു, ശ്രവിക്കാൻ സാധിക്കുന്നു, കീർത്തനം ചെയ്യാൻ സാധിക്കുന്നു, ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് ഭഗവാൻ അവസരം തന്നു. അങ്ങനെ നമ്മൾ ഭഗവാനോടുള്ള നന്ദി രേഖപ്പെടുത്തുക. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ധാമിൽ പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇപ്പൊ ഉയർന്ന ഭക്തന്മാരെന്ന് പറഞ്ഞാൽ ഉയർന്ന ഭക്തന്മാർക്ക് ശരിക്കും ധാമിൽ പോകേണ്ട ആവശ്യം പോലും ഇല്ല. എവിടെ നിന്നാലും അവർക്ക് ഭഗവാനെ കാണാൻ പറ്റും, അല്ലെ? ഇപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീല നോക്കുമ്പോൾ അദ്ദേഹം എവിടെ നിന്നാലും, ഏത് കാട്ടിൽ പോയാലും ഇത് വൃന്ദാവനമാണ്, ഏത് നദി കണ്ടാലും ഇത് യമുനയാണ്. അപ്പൊ എവിടെ നിന്നാലും അവിടെ ഭഗവാനെയാണ് ദർശിക്കുന്നത്. പക്ഷെ തുടക്കക്കാർക്കൊക്കെ എന്താ, ആ ധാമില് പോകണം, അല്ലെ? ഇനി വേറൊരു ശ്ലോകം നമ്മൾ പറയുന്നുണ്ട്, തീർത്തി കുറുവന്തി തീർത്ഥാനി എന്ന് പറയുന്ന ഒരു ശ്ലോകമല്ലേ ശ്രീമദ് ഭാഗവതത്തില്. വിതുരരെ കാണുമ്പോ നമ്മുടെ യുധിഷ്ഠിരൻ പറയുന്ന ശ്ലോകം, ഭവദ്വിതാ ഭാഗവതാസ്തീർത്തി ഭൂതാസയം വിഭൂ തീർത്തി കുർവന്തി തീർത്ഥാനി സ്വാന്താസ്തേനാഗതാ ഭ്രത. അപ്പൊ ഇവിടെ പറയുന്നത് ട്രാൻസ്ലേറ്റ് ചെയ്യാം. ഓക്കെ. ഇവിടെ പറയുന്നത്, ഓ ഭഗവാനെ, അങ്ങയുടെ ഭക്തന്മാർ തീർച്ചയായും വ്യക്തിപരമായ പുണ്യസ്ഥലങ്ങളാണ്. ഭക്തന്മാരെന്ന് പറയുന്നത് പുണ്യസ്ഥലം വ്യക്തിരൂപത്തിൽ വരുന്ന ആൾക്കാരെന്നാണ് ഇവിടെ പറയുന്നത്. ഒരു ഭക്തൻ, ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തന് എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ടൊരു തീർത്തി കുർവന്തി തീർത്ഥൻ, വ്യക്തിപരമായ പുണ്യസ്ഥലമാണെന്ന് പറയുന്നു. കാരണം എന്താണ്? കാരണം അവരുടെ ഹൃദയത്തിൽ, ഈ ശുദ്ധ ഭക്തന്മാരുടെ ഹൃദയത്തില് ഭഗവാനെ കൊണ്ട് നടക്കുകയാണ്. അതാണ് ഇവിടെ പരമദിവ്യോത്തമ പുരുഷൻ അവരുടെ ഹൃദയത്തിൽ വസിക്കുന്നു. അപ്പൊ അവര് പോകുന്നിടമെല്ലാം തീർത്ഥസ്ഥലങ്ങൾ. ഇതിപ്പം മലയാളമായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോ അർത്ഥം വേറെ എന്തൊക്കെയോ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാന്റെ ഭക്തന്മാരെന്ന് പറയുന്നത് ഒരു പുണ്യ സ്ഥലം,
ഒരുത്തിന്റെ വ്യക്തി രൂപമാണ്. കാരണം എന്താ അങ്ങനെ പറയാൻ കാരണം? കാരണം അവരുടെ ഹൃദയത്തിൽ, ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഭഗവാനെ കൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് ഈ ഭക്തന്മാർ എവിടെല്ലാം പോകുന്നോ അതെല്ലാം തീർത്ഥസ്ഥലങ്ങളാണ്, അല്ലെ? അതാണ് ഉയർന്ന ഭക്തന്മാർ എവിടെ പോകുന്നോ അത് തീർത്ഥസ്ഥലമായിട്ടാണ് പറയുന്നത്. അതൊരു തീർത്തി കുറുവന്തി തീർത്ഥാനി എന്ന് പറയുന്ന ശ്ലോകമാണ്. ഒന്നാമത്തെ സ്കന്ധത്തില് 13ാമത്തെ അധ്യായത്തിലെ 10ാമത്തെ ശ്ലോകം. ഭവദ്വിതാ ഭാഗവദാസ് തീർത്തി ഭൂതാ സ്വയം വിഭൂ തീർത്തി കുറുവന്തി തീർത്ഥാനി സ്വാന്താസ്തേന ഗതാഭ്രത. അപ്പൊ മധുരാവാസം, ഈ ഇതിനകത്ത് എന്താണ് എഴുതിയിരിക്കുന്നത് നമുക്ക് വായിക്കാം. ശ്രീല രൂപ ഗോസ്വാമി മധുരാമണ്ഡലത്തെ ഇങ്ങനെ വർണ്ണിക്കുന്നു. ഇതാരേലും ഒന്ന് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഗോസ്വാമി രാജശ്രീ മാതാജി ആണോ? ആരാണ്? മാതാജി വായിച്ചോട്ടെന്നാല്. വേറെ ആരായിരുന്നു? വേണ്ട മാതാജി വായിച്ചോ ഹരീഷ്, അടുത്തത് വായിക്കാം ഹരീഷ്. വായിച്ചോളൂ മാതാജി. ശ്രീല രൂപ ഗോസ്വാമി മധുരാമണ്ഡലത്തെ ഇങ്ങനെ വർണ്ണിക്കുന്നു. പക്ഷികളുടെ കളകൂജനം കൊണ്ട് മുഖരിതമായ കദംബ വൃക്ഷങ്ങളുടെ ഇടയിൽ യമുനാതീരത്തു നിൽക്കുന്ന ഭഗവാന്റെ സുന്ദര രൂപം ഞാൻ ഓർക്കുന്നു. ഈ ഓർമ്മകൾ സൗന്ദര്യത്തിന്റെയും പരമാനന്ദത്തിന്റെയും അതീന്ദ്രിയ സാക്ഷാത്കാരത്തിന്റെ അലകൾ സദാ എന്നിൽ വന്നടിക്കുന്നു. മധുരാമണ്ഡലത്തിലെയും വൃന്ദാവനത്തിലെയും ഈ അനുഭവം ഭക്തന്മാരല്ലാത്തവർക്ക് പോലും ഉണ്ടാകുന്നുണ്ട്. ഭൗതിക ലോകത്തിലേക്ക് ഒരിക്കലും മടങ്ങണ്ട എന്ന് തോന്നിപ്പിക്കുന്നത്ര മനോഹരമാണ് യമുനാ തീരത്ത് 84 ചതുരശ്ര മൈൽ വിസ്താരത്തിലുള്ള മധുരാമണ്ഡലം. രൂപഗോസ്വാമിയുടെ പ്രസ്താവം യഥാർത്ഥത്തിൽ മധുരയുടെയും വൃന്ദാവനത്തിന്റെയും സാക്ഷാത്കൃത വർണ്ണനയാണ്. മധുരയും വൃന്ദാവനവും സർവാതിശായിയായ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ഈ വിശേഷണങ്ങൾ തെളിയിക്കുന്നു. ഇല്ലെങ്കിൽ ഈ സ്ഥലങ്ങൾക്ക് നമ്മുടെ അതീന്ദ്രിയ ഭാവങ്ങളെ ആവാഹിച്ചെടുക്കുവാൻ സാധിക്കുമായിരുന്നില്ല. ഇത്തരം അതീന്ദ്രിയ ഭാവങ്ങൾ മധുരയിലോ വൃന്ദാവനത്തിലോ കടക്കുന്ന നിമിഷത്തിൽ തന്നെ മാറ്റമില്ലാതെ നമ്മിൽ ഉണർത്തപ്പെടുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ മധുരയിലോ വൃന്ദാവനത്തിലോ ചെല്ലുമ്പോൾ തന്നെ നമ്മളുടെ ഉള്ളില് ആ ഭാവത്തെ, അതായത് ഉറങ്ങിക്കിടക്കുന്ന നമ്മളുടെ ഭഗവാനുമായിട്ടുള്ള ആ ബന്ധത്തെ പുനഃസ്ഥാപിച്ച് നമ്മളുടെ സ്വരൂപസിദ്ധി എന്ന് പറഞ്ഞാൽ എന്താണോ നമ്മളും ഭഗവാനുമായിട്ടുള്ള റിലേഷൻ എന്താണ്, അതാണ് ആ സ്വരൂപം. അത് ഭാവഭക്തിയിലെത്തുമ്പോഴാണ് നമുക്ക് സ്വരൂപത്തെ മനസ്സിലാകുന്നത്. അതിനെ ഉണർത്താൻ തക്ക ശക്തമാണ് നമുക്ക് മധുരയിലോ വൃന്ദാവനത്തിലോ ചെന്നാൽ നിമിഷം കൊണ്ട് തന്നെ അത് സാധിക്കും എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും നിമിഷം കൊണ്ടൊക്കെ സാധിക്കുമോ? പക്ഷെ ചിലർക്ക് നിമിഷം കൊണ്ട് അത് സാധിക്കും. അതിന് ഉദാഹരണം ഇവിടെ പറയുന്നുണ്ട്. ജസ്റ്റ് ഭഗവാന്റെ കാൽപാദത്തിലെ തുളസിയുടെ ഗന്ധം കൊണ്ട് തന്നെ ആരാണ് ഭക്തരായിട്ട് മാറിയത്? സനത്കുമാരന്മാര് ഭക്തന്മാരായി മാറി, അല്ലെ? പിന്നെ വില്വമംഗല താക്കൂറിന്റെ കാര്യം പറയുന്നുണ്ട്. അദ്ദേഹം കൃഷ്ണനെ കുറിച്ച് കേട്ട നിമിഷത്തിൽ തന്നെ തന്റെ സുന്ദരിയായ കാമുകിയെ പോലും ഉപേക്ഷിച്ച് വില്വമംഗല താക്കൂർ മധുരയിൽ വൃന്ദാവനത്തിലെത്തി ഒരു തികഞ്ഞ വൈഷ്ണവനായി മാറി. ഇതൊന്നും കഥയോ അതിശയോക്തിയോ അല്ല, എല്ലാം വസ്തുതയാണ്. അപ്പൊ അത്ര ശക്തിയാണ് നമ്മളുടെ ഈ ഭക്തിയുത സേവനത്തിന്. ഈ പറഞ്ഞ 5 കാര്യങ്ങൾക്കും അത്രയും ശക്തിയുണ്ട്. നിമിഷ നേരം കൊണ്ട് ഒരാളെ ഉയർത്താൻ സാധിക്കും. അങ്ങനെ ഉയർന്നിട്ടുള്ളവരുണ്ട്. ഇതൊന്നും അതിശയോക്തിയോ കഥയോ ഒന്നും അല്ല. പലരും പലപ്പോഴായിരിക്കും, എല്ലാ ഭക്തർക്കും ഇതേപോലെ അനുഭവം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇനി ലേശം അതിശയോക്തിപരമാണെങ്കിൽ തന്നെ ക്ഷണികമായ ഭൗതിക സൗന്ദര്യത്തിൽ നിന്ന് കൃഷ്ണാബോധത്തിന്റെ നിത്യ സൗന്ദര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി അവയെ യഥാർത്ഥമായി കണക്കാക്കണം. അതേസമയം സ്വതേ കൃഷ്ണാവബോധവുമായി സമ്പർക്കമുള്ള ഒരാളിന് ഈ വിവരിച്ച അനുഭവങ്ങളൊന്നും അസാധാരണ അല്ലതാനും. അപ്പൊ അതാണ് ഈ പറഞ്ഞ 5 കാര്യങ്ങളും നമ്മളുടെ ആ ഉറങ്ങിക്കിടക്കുന്ന ഭക്തിയെ ഉണർത്തത്തക്ക അത്രയും ശക്തമായിട്ടുള്ളതാണ്. ഇനി ഈ 5 തൂണുകൾ ശ്രീല പ്രഭുപാദ് ഇസ്കോണിൽ നിർമ്മിച്ചു, അല്ലെ? വിഗ്രഹ ആരാധന നല്ല രീതിയിൽ ഭഗവാനെ ഡെക്കറേറ്റ് ചെയ്ത്, അല്ലെ? മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും ഇത്രയും വിപുലമായിട്ട് ഭഗവാനെ ഒരുക്കില്ല. അവിടുത്തെ വിധി വേറെയാണ്, അല്ലെ? ഇപ്പൊ പാഞ്ചരാത്രിക വിധി പ്രകാരം ആയതുകൊണ്ട് നല്ല ഡെക്കറേറ്റ് ചെയ്താണ് ഭഗവാനെ ആരാധിക്കുന്നത്.
പിന്നെ എല്ലാ ദിവസവും ശ്രീമദ് ഭാഗവതം ക്ലാസ് ഉണ്ട്. ഭക്തരുമായിട്ട് സംഘം ചേരുന്നു. പിന്നെ നാമം ജപിക്കുന്നു. പിന്നെ വർഷത്തില് മായാപൂരില് വൃന്ദാവനിലും ഒക്കെ വർഷത്തില് പോകുന്നു. അവിടെ ഉത്സവങ്ങൾ ആഘോഷിക്കുന്നു. അപ്പോ ശ്രീല പ്രഭുപാദര് ഇത് നിർമ്മിച്ചത് ഭക്തി ഉണർത്താൻ ഇസ്കോൺ ഏറ്റവും ശക്തമാണ്. അത്രയും ശക്തമായിട്ട് എല്ലാ ദിവസവും ഈ 5 കാര്യങ്ങളും സെറ്റ് ചെയ്തല്ലേ ശ്രീല പ്രഭുപാദ്. ഇനി അടുത്തത് ഇവിടെ പറയുന്നത് വർണ്ണാശ്രമ തത്വങ്ങൾ കർശനമായി പാലിക്കുന്നവർക്ക് ക്രമേണ ഭക്തിയുത സേവനം കൊണ്ട് നേടാവുന്ന പരിപൂർണതയുടെ വിധാനത്തിലെത്താൻ സാധിക്കുമെന്ന് ചില പണ്ഡിതന്മാർ വാദിക്കുന്നു. എന്നാൽ പ്രാമാണികന്മാർ ആരും ഈ വാദഗതിയെ അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഈ വർണ്ണാശ്രമ ധർമ്മമാണ് പ്രധാനം, അതാണ് ചെയ്യേണ്ടത്. അങ്ങനെ ക്രമേണ നമ്മൾ ഭക്തിയിൽ വരും. അത് ഭക്തിയിലേക്ക് കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ വർണ്ണാശ്രമ ധർമ്മം ചെയ്യുന്നതും അതിലും അത് വെറുതെയാണ് അല്ലേ? അപ്പൊ പക്ഷേ ഈ 64 അംഗങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ 64 അംഗങ്ങളിലും ഒരിടത്തും വർണ്ണാശ്രമ ധർമ്മത്തെ പറഞ്ഞിട്ടില്ല. അപ്പൊ വർണ്ണാശ്രമ ധർമ്മത്തിന്റെ പ്രാധാന്യത്തെ ഇവിടെ അംഗീകരിക്കുന്നില്ല. വർണ്ണത്തിന്റെയും ആശ്രമത്തിന്റെയും ഉത്കർഷം കേവലം ബാഹ്യമാണെന്ന് ചൈതന്യ ചരിതാമൃതത്തില് ഇപ്പൊ ചൈതന്യ ചരിതാമൃതത്തില് രാമാനന്ദ റായിയും ചൈതന്യ മഹാപ്രഭുവും തമ്മിലൊരു കോൺവെർസേഷൻ ഉണ്ട് അല്ലേ? അതറിയാമോ? ചൈതന്യ ചരിതാമൃതത്തില് രാമാനന്ദ റായിയും ചൈതന്യ മഹാപ്രഭുവായിട്ട് ഒരു കോൺവെർസേഷൻ ഉണ്ട്. അതിനകത്ത് ഞാൻ എടുത്ത് വെച്ചിരുന്നായിരുന്നല്ലോ, ഇത് പോയി. അതില് പറയുന്നത് അത് രാമാനന്ദ റായിയും ചൈതന്യ മഹാപ്രഭുവും കൂടെ കണ്ടുമുട്ടും. അപ്പോൾ അവര് 7 ദിവസം ഡിസ്കഷനിലാണ്. അപ്പം ഇവിടെ പറയുന്നത് രാമാനന്ദ റായി ആണ്, ചൈതന്യ മഹാപ്രഭു ആണ് കേൾക്കുന്നത്. ശരിക്കും ആരാണ് രാമാനന്ദ റായി എന്ന് പറയുന്നത്? ആരാണ്? ഗുരു അല്ലേ മാതാജി? അല്ല, ശരിക്കും ഭഗവാന്റെ നിത്യലീലയിലുള്ള ആരാണ്? ഹനുമാന്. ദ്വാപരയുഗത്തിലുള്ള ഒരു വ്യക്തിയാണ് രാമാനന്ദ റായി ആയിട്ട് വന്നിരിക്കുന്നത്. ദ്വാപരയുഗത്തില് ഭഗവാൻ ആ വ്യക്തിക്കാണ് ഉപദേശം കൊടുത്തത്. ആരാണ്? ഹനുമാനസ്വാമിയാണ്. അല്ല, ഭഗവാൻ ഉപദേശം കൊടുത്ത ആർക്കാ? അർജുനൻ. അർജുനനാണ് നമ്മുടെ രാമാനന്ദ റായി ആയിട്ട് ചൈതന്യ ചരിതാമൃതത്തില് പറയുന്നത്. ഇപ്പൊ ഈ കലിയുഗത്തിൽ വന്നപ്പോഴത്തേക്ക് തിരിഞ്ഞു. അതായത് രാമാനന്ദ റായിയുടെ അടുത്ത് ചൈതന്യ മഹാപ്രഭു അങ്ങോട്ട് ചോദിക്കും, എന്താ ഭക്തിയിൽ എന്താണ് ഏറ്റവും ലക്ഷ്യം എന്താണ് എന്ന് ചോദിക്കും. അതെ കിട്ടി. ഹരേ കൃഷ്ണ. ചൈതന്യ ചരിതാമൃതത്തില് അതിനകത്ത് മധ്യലീലയില് 8ാമത്തെ അധ്യായത്തിലുണ്ട് ചൈതന്യ മഹാപ്രഭുവും രാമാനന്ദ റായിയും തമ്മിലുള്ള കോൺവെർസേഷന്റെ. കാണുന്നുണ്ടോ മാതാജി സ്ക്രീൻ? കാണുന്നുണ്ടല്ലോ അല്ലെ? കാണാം മാതാജി. അപ്പൊ അതിനകത്ത് എവിടെയായിരുന്നു? ഇപ്പം ചൈതന്യ മഹാപ്രഭു രാമാനന്ദ റായിയോട് ചോദിക്കും. രാമാനന്ദ റായി എന്ന് പറയുന്നത് ബ്രാഹ്മണനേക്കാളും കുറച്ച് താഴ്ന്ന കുലത്തിലായിരുന്നു. അപ്പോ അദ്ദേഹം ഒരു ശൂദ്രനായിട്ടാണ് സ്വന്തമായിട്ട് പറയുന്നത്, ഞാനൊരു ശൂദ്രനാണ്. ചൈതന്യ മഹാപ്രഭു അങ്ങോട്ട് ചോദിക്കും, എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും ലക്ഷ്യമായിട്ടുള്ള ആ പരമമായ ലക്ഷ്യത്തിലേക്ക് എങ്ങനെ എത്താം എന്നിങ്ങനെ ചോദിക്കും. അപ്പൊ രാമാനന്ദ റായി പറയും, ഞാൻ വെറും താഴ്ന്ന കുലത്തിൽ പിറന്ന ഒരു ശൂദ്രനാണ്. പക്ഷെ ചൈതന്യ മഹാപ്രഭു രാമാനന്ദ റായിയെ കെട്ടിപ്പിടിക്കും. കെട്ടിപ്പിടിച്ചിട്ട് പറയും, നീ ഇത് പറയണം, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അദ്ദേഹം മദ്രാസിലെ ഗവർണറായിരുന്നു. വളരെ പാണ്ഡിത്യമുള്ള വ്യക്തിയായിരുന്നു രാമാനന്ദ റായ്. ചൈതന്യ മഹാപ്രഭു ഒരു സന്യാസിയാണല്ലേ? അപ്പൊ സന്യാസിയാകുമ്പോ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് കെട്ടിപ്പിടിച്ച ആൾക്കാർ വിചാരിക്കും ഒരു സന്യാസി എന്താ വികാരം കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറയും. അപ്പൊ അദ്ദേഹം അത് കൺട്രോൾ ചെയ്യും ആദ്യമായിട്ട് കാണുമ്പോൾ. ശരിക്കും സർവഭൗമ ഭട്ടാചാര്യരാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് പറയും, രാമാനന്ദ റായിയെ പോയി കാണണം, അദ്ദേഹത്തിന് അനുഗ്രഹം കൊടുക്കണമെന്ന്. അങ്ങനെ ഇവര് പോയി കാണുമ്പോഴാണ് ഇങ്ങനെ ചോദിക്കും, എന്താണ് ഏറ്റവും പരമ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് ചെയ്യേണ്ടത് എന്താണ് എന്ന് ചോദിക്കും.
അപ്പോ ആദ്യം രാമാനന്ദറായി പറയുന്നത് വർണ്ണാശ്രമ ധർമ്മത്തെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ കണ്ടോ, ഈ 57ാമത്തെ ശ്ലോകം തൊട്ടാണ് ചോദിക്കുന്നത്. പ്രഭു കഹേ പാദശ്ലോക സാധ്യര നിർണായ രയ കഹേ സ്വധർമാചരണേ വിഷ്ണു ഭക്തിഹായ. എന്താണ് ഏറ്റവും നമ്മളുടെ കൃഷ്ണാവബോധം ഉണർത്താനായിട്ട് പരമമായിട്ട് ചെയ്യേണ്ട എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും വർണ്ണാശ്രമ ധർമ്മത്തെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ വർണ്ണാശ്രമ ധർമ്മമാണ് ചെയ്യേണ്ടത് എന്ന് രാമാനന്ദറായി പറയും. ഫസ്റ്റ് പറയുന്ന ഉത്തരം അതാണ്, വർണ്ണാശ്രമ ആചര വധ, ആ ശ്ലോകം പറയും. അപ്പോ ചൈതന്യ മഹാപ്രഭു എന്താണ് പറയുന്നത്? ചൈതന്യ മഹാപ്രഭു പറയും പ്രഭുഹ ഏഹോ ബാഹ്യ, ഇത് ബാഹ്യമാണ്, ഇത് എക്സ്റ്റേണൽ ആണ്, ഇതല്ല. ആകെ കഹാര, നീ ഇനി ബാക്കി പറയൂ, ഇത് ബാഹ്യമായിട്ടുള്ളതാണ്, ഇതല്ല, ഇനി ബാക്കി പറയൂ എന്ന് പറയും. അങ്ങനെ അത് പറയുമ്പോ രാമാനന്ദറായി പറയും യത് കരോഷി യത് അശ്നാസി യത് ജുഹോസി ദദാസി യത് തപസ്യസ്തി കൗന്ദേയ തത് കുരുഷ്വ മദർപ്പണം. അതായത് നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നത് നമ്മൾ ചെയ്യുന്നത് എന്തൊക്കെ ചെയ്യുന്നു, എന്ത് കഴിക്കുന്നു, എന്തർപ്പിക്കുന്നു, എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുക. അപ്പോഴും ഭഗവാൻ ചൈതന്യ മഹാപ്രഭു പറയും ഏഹോ ബാഹ്യ ആകെ കഹ, ഇതും ബാഹ്യമാണ്, ഇതൊന്നും അല്ല, ഇതൊക്കെ ബാഹ്യമായിട്ടുള്ള കാര്യമാണ്, നീ വീണ്ടും പറയൂ എന്ന് പറയും. അങ്ങനെ രാമാനന്ദറായി അടുത്തത് പറയുന്നത് സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. രാമാനന്ദറായി പറയും ഇതാണ് ഒരാൾ ചെയ്യേണ്ടത്, എല്ലാ ധർമ്മവും ഉപേക്ഷിച്ച് ഭഗവാനിൽ മാത്രം ശരണം പ്രാപിക്കൂ. അപ്പൊ എന്താണ് നമ്മൾ ചൈതന്യ മഹാപ്രഭു പറയുന്നത്? പ്രഭു കഹേ ഹോ ബാഹ്യ ആകെ കഹാര, അതായത് ഇതും ബാഹ്യമാണ്, ഇതൊന്നും അല്ല ചെയ്യേണ്ടത്, ഇതൊക്കെ എക്സ്റ്റേണൽ ആയിട്ട് ചെയ്യുന്നതാണ്, നീ പറയൂ, ഇനിയും പറയൂ, ഇതല്ല. അപ്പൊ അടുത്തത് പറയും ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭത്തെ പരം. രാമാനന്ദറായി ഈ ശ്ലോകം പറയും. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയും ഇതും ബാഹ്യമാണ്, ഇതല്ല, നീ വീണ്ടും പറ എന്ന് പറയും. അങ്ങനെ അടുത്ത ശ്ലോകം പറയുമ്പോ ഈ ശ്ലോകം തൊട്ടാണ് മഹാപ്രഭു പറയും ഓക്കെ പറയുന്നത്, ഓക്കെ ഇത് അക്സെപ്റ്റ് ചെയ്യാം, ഇനി കൂടുതൽ പറയും. അപ്പൊ ഈ ശ്ലോകം പറയുന്ന ജ്ഞാനേ പ്രയാസമുദപസ്യ നമന്ദേവ ജീവന്തി സന്മുഖരിതാം ഭവദീയ വാർത്താം സ്ഥാനേ സ്ഥിതാ ശ്രുതി കഥാം തനുവാൻ മനോഭിർ യേ പ്രായസോ അജിതജിതോപി അസിതൈസ്ത്രിലോക്യം. അപ്പൊ ഇവിടെ പറയുന്നത് ചൈതന്യ മഹാപ്രഭു അക്സെപ്റ്റ് ചെയ്ത ഇത് തൊട്ടാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ പറയും സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ പറയും. പിന്നെ അടുത്ത ഇതില് നമ്മള് നാമസങ്കീർത്തനം യസ്യ ഭാഗവതത്തിൽ പറയും. ചൈതന്യ ചരിതാമൃതത്തില് ചൈതന്യ മഹാപ്രഭു അക്സെപ്റ്റ് ചെയ്യുന്ന ഈ ഒരു ശ്ലോകത്തിലാണ്. ഭഗവാൻ ബ്രഹ്മാവിനോട് പറയുന്നതാണ്, പ്രിയപ്പെട്ട ഭഗവാൻ പരമസത്യത്തിന്റെ അമൂർത്തമായ സങ്കല്പം ഉപേക്ഷിച്ച് അനുഭവപരമായ തത്വങ്ങളെ കുറിച്ചുള്ള ചർച്ച ഉപേക്ഷിച്ച ഭക്തൻ ആത്മസാക്ഷാത്കാരം നേടിയ ഭക്തരിൽ നിന്ന് അങ്ങയുടെ വിശുദ്ധ നാമം, രൂപം, വിനോദം, ഗുണങ്ങൾ എന്നിവയെക്കുറിച്ച് കേൾക്കണം, ശ്രവണം. അവിടം തൊട്ടാണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭു അക്സെപ്റ്റ് ചെയ്തു തുടങ്ങിയത്. ഓക്കെ, ഇത് ഓക്കെയാണ് എന്ന് പറഞ്ഞത് ഇതാണ്. അപ്പൊ അത്രയും പ്രധാനമാണ് ശ്രവണം. ഇവിടെ വർണ്ണാശ്രമ ധർമ്മത്തെയും അദ്ദേഹം എന്താണ് ഒരു ബാഹ്യമായിട്ടാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്. അതൊക്കെ ബാഹ്യമാണ്, അതൊന്നും ശ്രേഷ്ഠമല്ല. ശ്രേഷ്ഠമായത് തുടക്കം പറയുന്നത് ഇവിടെയാണ്. എന്താണ്? ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ച് കേൾക്കണം, ഭക്തി സേവനത്തിന്റെ തത്വങ്ങൾ പൂർണ്ണമായി പിന്തുടരുകയും പിന്നെ ഈ 4 യമനിയങ്ങളിൽ പറയുന്ന അതിൽ നിന്നെല്ലാം മുക്തരാവുകയും ശരീരം, മനസ്സ്, വാക്ക് എന്നിവ ഉപയോഗിച്ച് സ്വയം പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് അവർക്ക് ഏതാശ്രമത്തിലായാലും അതാണ് സ്ഥാനേ സ്ഥിതിഗത, ഏതവസ്ഥയിൽ നിന്നാലും ഏതവസ്ഥയിൽ നിങ്ങൾ ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ ഏതവസ്ഥയിൽ നിന്നാലും ഏതാശ്രമത്തിലാണേലും അവർക്ക് ജീവിക്കാം. അതുകൊണ്ട് ഇപ്പം നമ്മളിപ്പോ ഇപ്പൊ നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ നമുക്ക് പഠിക്കാം, ഭഗവാനെ കുറിച്ച് കേൾക്കാം അല്ലേ. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോയാലേ ഭഗവാനെ കുറിച്ച് എന്തെങ്കിലും കേൾക്കാൻ പറ്റും. ഇപ്പൊ നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ഏതവസ്ഥയിൽ ഏത് വർണ്ണം ആശ്രമം ഇതൊന്നും പ്രശ്നമല്ല. ഈ 64 അംഗങ്ങളിൽ നിങ്ങൾ ഇന്ന ആശ്രമത്തിലായാലേ ഇത് ചെയ്യാൻ പറ്റൂ അങ്ങനെ ഒന്നും പറയുന്നില്ല. ആർക്ക് വേണമെങ്കിലും ഈ 64
ഭക്തിയുത സേവനത്തിന്റെ അംഗങ്ങളും ചെയ്യാൻ സാധിക്കും. അപ്പൊ നമ്മൾ ശരീരം, വാക്ക്, മനസ്സുപയോഗിച്ച് പൂർണ്ണമായി സമർപ്പിക്കാം. ഏത് ആശ്രമത്തിലും പദവിയിലാണേലും ജീവിക്കാൻ കഴിയും. തീർച്ചയായും അത്തരം വ്യക്തികളാൽ നിങ്ങൾ കീഴടക്കപ്പെട്ടവനാണ്. പക്ഷേ നിങ്ങൾ എല്ലായ്പ്പോഴും അജയ്യനാണ്. ഇത് കേൾക്കുമ്പോഴാണ് ഇതുവരെ ബാഹ്യ എന്ന് പറഞ്ഞ വാക്ക് മാറിയിട്ട് ചൈതന്യ മഹാപ്രഭു ഏഹോ ഹയ എന്ന് പറഞ്ഞാൽ ഇത് ശരിയാണ്, ഇത് ശരിയാണെന്ന് പറഞ്ഞ ഇവിടം തൊട്ടാണ്. അത് കഴിഞ്ഞിട്ട് പറയും ആകെ ആർ, അതായത് വീണ്ടും പറയും ഇതൊക്കെ ശരിയാണ്, പക്ഷെ നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം. പിന്നെ ഇനി അങ്ങോട്ടൊക്കെ വേറെ കൂടുതൽ ഭക്തിയുടെ ആഴത്തിൽ പോയി അവസാനം എന്താണ് ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യ ഭക്തിയിൽ വരെ എത്തി നിൽക്കുന്നതാണ്. അതാണ് അവസാനം നിൽക്കുന്നത് രാമാന്തറായി ചൈതന്യ മഹാപ്രഭുവിന് പറയുന്നത്. അപ്പൊ തുടങ്ങിയത് എവിടെയാണ്? പറഞ്ഞതെല്ലാം മനസ്സിലായോ? ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു. തുടങ്ങിയത് ഏതായിരുന്നു? വർണ്ണാശ്രമ ധർമ്മത്തിലാണ് തുടങ്ങിയത്. അപ്പം എന്താ ചൈതന്യ മഹാപ്രഭു പറഞ്ഞ? ഏയ് ബാഹ്യ, ഇതൊക്കെ ബാഹ്യമാണ്, ഇതൊന്നും അല്ല, ഇനിയും പറയും അല്ലെ? അത് കഴിഞ്ഞ് യത്കരോഷി യജ്ഞാസി യജ്ജുഹോസി, ആ ശ്ലോകം പറയും. ഇതുമല്ല, പിന്നെന്താ? പിന്നെ പറയും സർവധർമാൻ പരിത്യജ്യ, അതുമല്ല എന്ന് പറയും. പിന്നെ അടുത്തെന്ത് പറയും? ബ്രഹ്മഭൂത പ്രസന്നാത്മാ, അതുമല്ല. പിന്നെ അടുത്ത പറയുമ്പോഴാണ് ഈ ജ്ഞാനേ പ്രയാസം, ആ ശ്ലോകം പറയുന്നത് അല്ലേ? അപ്പൊ അതാണ് അവിടെ തൊട്ട് ഓക്കെ പറയും, ഇനിയും കൂടുതൽ പറയാൻ പറയുന്ന അതാണ്. അപ്പൊ നമുക്ക് എന്താണ്? നമ്മൾ ശ്രവണം, ഭഗവാനെ കുറിച്ച് കേൾക്കുക. ശ്രവണം അത്രയും പ്രധാനമാണ്. നമ്മൾ കൂടുതൽ ഭഗവാനെ കേൾക്കുക, നമ്മള് ഭാഗവതം വായിക്കുക, പിന്നെ നമ്മള് ഇപ്പൊ ശാസ്ത്രങ്ങൾ പഠിക്കുക, ഇതെല്ലാം അതിനകത്ത് വരും അല്ലേ? അത് കഴിഞ്ഞു. അതാണ് ഈ പാരഗ്രാഫിലല്ലേ 145-ാമത്തെ പേജില് 2ാമത്തെ പാരഗ്രാഫിൽ അതാ പറയുന്നത്. രാമാനന്ദറായിയും ചൈതന്യ മഹാപ്രഭുവും തമ്മിലുള്ള ആ സംവാദത്തെ കുറിച്ചാണ് പറയുന്നത്. അവിടെ വർണ്ണാശ്രമ ധർമ്മത്തിന്റെയും ആശ്രമത്തിന്റെയും ഉത്കർഷം കേവലം ബാഹ്യമാണെന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നു. കുറച്ചുകൂടെ ശ്രേഷ്ഠമായ ഒരു തത്വമുണ്ട്. മറ്റെല്ലാ തത്വങ്ങളും ഉപേക്ഷിച്ച് കൃഷ്ണബോധത്തിന്റെ സമ്പ്രദായം കൈക്കൊള്ളണമെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ പരിപൂർണത കൈവരുത്താൻ അത് സഹായിക്കും. ഇനി അടുത്ത പാരഗ്രാഫില് ശ്രീമദ് ഭാഗവതം 11-20 സ്കന്ധം 20-ാമത്തെ അധ്യായം 9-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നതാണ്. അതൊന്ന് വായിച്ചോളൂ. ഭഗവാൻ പറയുന്നു, ഇതുവരെ വായിക്കാത്തവരാരാണ്? ഹരേ കൃഷ്ണ. നീതു മാതശി വായിച്ചോളൂ. സ്വാത്മപ്രചോദിതമായി എന്റെ ലീലാവിലാസങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് കേൾക്കാനുള്ള അത്യാസക്തി ഉണ്ടാകുന്നതുവരെ വർണ്ണാശ്രമധർമ്മങ്ങൾ പാലിക്കുന്നതു കൊള്ളാം. എന്നുവെച്ചാൽ സാമ്പത്തിക ലാഭത്തിനും ഐന്ദ്രിയ സംതൃപ്തനത്തിനും മുക്തിക്കുമെല്ലാം ഉതകുന്ന മതപരമായ അനുഷ്ഠാനങ്ങളാണ് വർണ്ണാശ്രമധർമ്മങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന സമ്പ്രദായം. കൃഷ്ണാവബോധം വളർത്തിയെടുത്തിട്ടില്ലാത്ത ആളുകൾക്ക് ഇതൊക്കെ കൊള്ളാം. വാസ്തവത്തിൽ മതഗ്രന്ഥങ്ങൾ നിർദ്ദേശിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം കൃഷ്ണാവബോധത്തിലേക്ക് അടുപ്പിക്കുവാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. എന്നാൽ പരാപേക്ഷ കൂടാതെ തന്നെ കൃഷ്ണപ്രേമം വികസിച്ചിട്ടുള്ള ആൾ മതഗ്രന്ഥങ്ങളിൽ പറയുന്ന ധർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ട കാര്യമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ കൃഷ്ണാവബോധം വളർത്തിയെടുത്തിട്ടില്ലാത്തവര് വർണ്ണാശ്രമധർമ്മം പാലിക്കുന്നതൊക്കെ കൊള്ളാം. പക്ഷെ കൃഷ്ണാവബോധത്തിൽ അത്രയും ആ സ്വരൂപസിദ്ധിയിലെത്തിയ വ്യക്തികൾക്ക് ഈ പ്രവർത്തനങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറയും. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഏത് ലെവലിലാണ്? നമ്മളെ അല്ല, ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. നമുക്കറിയില്ലല്ലോ, ക്ലാസ്സിൽ പലരും പല അവസ്ഥയില് പല ലെവലിൽ നിൽക്കുന്നതായിരിക്കും. നമുക്ക് ഈ മാധുര്യ കദംബിനി എന്ന് പറയുന്ന ഒരു ബുക്കുണ്ട്. അതിൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ഏത് ലെവലിലാണ് നിൽക്കുന്നത്. മാധുര്യ കദംബിനി ഭക്തിവിനോദ് ഠാക്കൂർ രചിച്ചതാണെന്ന് തോന്നുന്നു. അതില് ഇങ്ങനെ ഇപ്പൊ ശ്രദ്ധയിൽ തന്നെ പല ലെവലുണ്ട്, സാധുസംഗേത് പല ലെവലുണ്ട്, ഭജനക്രിയയിൽ പല ലെവലുണ്ട്, പിന്നെ അനർത്ഥ നിവൃത്തി അതും പല ലെവലുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് മനസ്സിലാവും നമ്മൾ ഏത്. മിക്ക ആൾക്കാരും ഭജനക്രിയ അനർത്ഥ നിവൃത്തിയിലാണ് സാധനാ ഭക്തിയിലുള്ളവര് നിൽക്കുന്നത്. ഈ അനർത്ഥ നിവൃത്തി മാറാനായിട്ട് ചിലപ്പോൾ ജന്മങ്ങൾ എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു സ്റ്റേജ് നമ്മളുടെ സൂക്ഷ്മമായിട്ടുള്ള അഴുക്കിനെ മാറ്റുന്ന ഒരു സ്റ്റേജാണ് അനർത്ഥ നിവൃത്തി. അപ്പൊ അത് കടന്നാൽ പിന്നെ അങ്ങോട്ട്
നിഷ്ഠ, രുചി, ആസക്തി, ഭാവ അതൊക്കെ നല്ല സ്മൂത്ത് ആയിട്ട് പോകുന്നു പറയും. ഈ അനർത്ഥ നിവൃത്തിയാണ് ഒരു വലിയ കുത്തനെയുള്ള മലകയറ്റം പോലെയാണ് അനർത്ഥ നിവൃത്തി കടക്കുക എന്ന് പറയും. അപ്പൊ ആ ഒരു ബുക്കിൽ നോക്കുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും നമ്മളിപ്പോ ഏത് ലെവലിൽ നിൽക്കുന്നു എന്ന്. അപ്പൊ നമ്മളിപ്പോ സാധനാ ഭക്തരാണല്ലേ. അപ്പൊ എപ്പോഴും നമുക്കൊരു നേരത്തെ ഗോപിഭാവ പ്രഭു ആ, പറഞ്ഞ പോലെ നമുക്കൊരു കൗൺസിലർ വേണം. വളരെ അത്യാവശ്യമാണ് നമുക്ക് ഭക്തിയിൽ ഉയരാനായിട്ട്. നമ്മളെക്കാൾ സീനിയർ ആയിട്ടുള്ള ഒരു ഭക്തന്റെ ഉപദേശം നിരന്തരം നമുക്ക് ഉണ്ടെങ്കിലേ ഭക്തിയിൽ നമുക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയും. ഹരേ കൃഷ്ണ. അപ്പൊ ഈ 5 പഞ്ചാംഗ ഭക്തി, ഇതിന്റെ ശക്തി വളരെ അത്ഭുതകരമാണ്. ചിലർക്കത് പെട്ടെന്ന് തന്നെ ലഭിക്കും. അതുകൊണ്ട് ഈ 5 നമ്മൾ മിസ് ചെയ്യാൻ പാടില്ല. ഭഗവാനോടുള്ള സേവന മനോഭാവം വളർത്തിയെടുക്കാൻ ഒരാളെ പ്രോത്സാഹിപ്പിക്കണം. ഒരു കുറ്റവും ഇല്ലാതെ ജപിക്കാൻ അവനെ സഹായിക്കും. അതിനാൽ ഒരു ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശപ്രകാരം ശിഷ്യനെ സേവനം ചെയ്യാനും അതേസമയം ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലാനും പരിശീലിപ്പിക്കുന്നു. ഒരാൾ സ്വതസിദ്ധമായ സേവന മനോഭാവം വികസിപ്പിച്ചെടുത്താൽ ഉടൻ മഹാമന്ത്രത്തിലെ വിശുദ്ധ നാമത്തിന്റെ ദിവ്യ സ്വഭാവം ഉടനടി മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ നമ്മൾ പറയല്ലേ നാമവും നാമിയും രണ്ടല്ല ഒന്നാണ്. നമ്മളത് തിയററ്റിക്കലി പറയുന്നതേ ഉള്ളൂ. നമുക്കിതുവരെ അത് ഫീൽ ചെയ്തിട്ടില്ല അല്ലേ. ഭഗവാൻ തന്നെയാണ് നാമം. നമുക്കങ്ങനെ ഗുരു പറഞ്ഞുകൊണ്ട് നമ്മൾ ജപിക്കുന്നു. പക്ഷേ നമ്മൾ ആ നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്ന ആ തലത്തിലെത്തിയാൽ ആ ദിവ്യ സ്വഭാവം നമുക്ക് മനസ്സിലാവും എന്ന് പറയുന്നു. മഹാമന്ത്രത്തിന്റെ വിശുദ്ധ നാമത്തിന്റെ ദിവ്യ സ്വഭാവം ആ സ്റ്റേജിലെത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ 64 അംഗങ്ങള് എല്ലാം കഴിഞ്ഞു. ഇനി ഇതിനകത്ത് 14ാമത്തെ അധ്യായത്തില് ഈ വിരക്തിയെ കുറിച്ച് പറയുന്നുണ്ട്, വൈരാഗ്യത്തെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതും കൂടെ കഴിയുമ്പോഴത്തേക്കും സാധനാ ഭക്തിയില് വൈദ്യ സാധനാ ഭക്തി കഴിയും. 14 കൂടെ ആവുമ്പോൾ വൈദ്യ സാധനാ ഭക്തി കഴിയും. 15 നമ്മൾ രാഗാനുഗ സാധനാ ഭക്തിയിലേക്കാണ് കടക്കുന്നത്. അപ്പൊ നാളെ നമ്മൾ വൈദ്യ സാധനാ ഭക്തി തീർക്കുകയാണ്. ഹരേ കൃഷ്ണ. ഈ 64 എണ്ണത്തിൽ ആദ്യം പറഞ്ഞ 3 ഏതൊക്കെയാണ്? അത് പ്രധാനമാണ്. ആദ്യം എന്താ പറഞ്ഞത്? ഗുരുവാശ്രയം, ഗുരുവിനെ സ്വീകരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ് അല്ലെ. അപ്പൊ നമ്മുടെ ക്ലാസ്സിലുള്ള ഇപ്പൊ ദീക്ഷ എടുക്കുക, എല്ലാരും തയ്യാറായിട്ട് നിൽക്കുക. ചില ആൾക്കാരുണ്ട്, ഞാൻ കഴിഞ്ഞ ബാച്ചിലൊക്കെ കണ്ടതാണ്, ഭക്തിശാസ്ത്രമൊക്കെ കഴിഞ്ഞിട്ട് അവർ ദീക്ഷ എടുക്കാൻ താല്പര്യമില്ല. നമുക്ക് ഇങ്ങനെയൊക്കെ ശാസ്ത്രമൊക്കെ പഠിച്ചാൽ മതിയോ, ദീക്ഷയൊന്നും എടുക്കണില്ല. നമ്മൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ല. നമ്മൾ ആഗ്രഹിക്കണം നന്നായിട്ട്. നമ്മൾ ഭഗവാനോടും ഗുരുവിനോടും നമ്മൾ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് എത്താൻ സാധിക്കും. ചിലർ ആഗ്രഹിക്കുന്ന പോലും ഇല്ല, ഗുരുവിനെ വേണമെന്ന് ആഗ്രഹിക്കണില്ല. എനിക്ക് അങ്ങനൊന്നും പറ്റില്ല, നമ്മുടെ വീട്ടിൽ അതൊന്നും സമ്മതിക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ആഗ്രഹിച്ചാൽ ഭഗവാന്റെ നിയന്ത്രണത്തിലല്ലാത്ത ഒന്നുമില്ല. ഭഗവാൻ എന്തും ചെയ്യാൻ പറ്റും അല്ലേ. ആ ഒരു ഇത് നമുക്ക് ഭഗവാനിൽ അത്ര വിശ്വാസവും നമ്മൾ ആഗ്രഹിച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഗുരുവിനെ നമ്മളുടെ ജീവിതത്തിലേക്ക് ഭഗവാൻ കൊണ്ടെത്തിക്കും. ഹരേ കൃഷ്ണ. മാതാജി അറ്റൻഡൻസ് ലിങ്ക് ഒന്ന് ഇടണേ ഹരീഷ്ണ. ലേറ്റ് ആയിരുന്നോ? 40 കയറുമ്പോ ഹരീഷ്ണ. മാതാജി മാതാജി അതുപോലെ ഇപ്പം രാമാനന്ദ റായിക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ലേ ആ ശ്ലോകം? ജ്ഞാനേ പ്രയാസമുദബന്ധ, ആ ശ്ലോകമാണോ? അതേതാണ്? ബ്രഹ്മാവിന് പറഞ്ഞു കൊടുക്കുന്ന ശ്ലോകമാണ്. ശ്രീമദ് ഭാഗവതത്തിലുള്ള ശ്ലോകമാണത്. അത് എത്രാമത്തെ ശ്ലോകമാണ്? അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കണം. 29 ജ്ഞാനേ ഇംഗ്ലീഷിൽ തന്നെ ആക്കുന്നതാണല്ലേ. ആ 10, 14,
3 ആ നമ്മുടെ ബ്രഹ്മസ്തുതിയിൽ വരുന്ന ബ്രഹ്മവിമോഹന ലീലയില്ലേ അതിനകത്ത് കേൾക്കുന്നുണ്ടോ? ആ മാതാജി കേൾക്കാം കേൾക്കാം. ബ്രഹ്മവിമോഹന ലീലയില് വരുന്ന ഒരു ബ്രഹ്മാവ് ഭഗവാനോട് പറയുന്ന ശ്ലോകമാണത്, പ്രാർത്ഥിക്കുന്ന ശ്ലോകം. 10:14 3 10ാമത്തെ സ്കന്ധത്തില് 14ാമത്തെ അധ്യായത്തിലെ 3ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ മാതാജി, അർജുനന് ഈ ലീലയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണോ? ഭഗവാൻ വരുമ്പോ കൂടെ എല്ലാരും വരുമല്ലോ. ഒരുപാട് നമ്മുടെ രാമായണത്തില് ഹനുമാൻ വരുന്നുണ്ട് അല്ലെ, ഒരുപാട് പേര് വരുന്നുണ്ട്. ഭഗവാൻ വരുമ്പോ ശരിക്കും വിശാഖ സഖിയാണോ ലളിത സഖിയാണോ അർജുനൻ, ഞാൻ മറന്നുപോയി. അപ്പൊ ആ സഖിയാണ് അർജുനൻ എന്ന് പറയുന്നത് ഗോലോക വൃന്ദാവനത്തില്. അപ്പൊ ആ സെയിം വ്യക്തി തന്നെയാണ് ചൈതന്യ ചരിതാമൃതത്തില് രാമാനന്ദ റായി ആയിട്ട് വരുന്ന അർജുനൻ തന്നെയാണ്. ഇപ്പൊ ഗോസ്വാമിമാരെല്ലാം വന്നു അല്ലെ. ഗോസ്വാമിമാരെന്നൊക്കെ പറഞ്ഞാല് മഞ്ജരിമാരാണ് ഭഗവാന്റെ ധാമത്തിൽ നിന്നും ഗോലോക വൃന്ദാവനത്തിൽ വന്നു. അപ്പൊ ഭഗവാൻ വരുമ്പോ ഒരിക്കലും ഒറ്റയ്ക്ക് വരത്തില്ല, ഭഗവാൻ കൂടെ പാർഷദന്മാരുമായിട്ടാണ് വരിക. അത് ഒരു ഡോക്യുമെന്റ് ഉണ്ട് ഇങ്ങനെ ഓരോന്ന് ആരൊക്കെയാണ് കഴിഞ്ഞ ദ്വാപരയുഗത്തിൽ വന്ന ആരൊക്കെയാണ് ഇവിടെ വന്നത്. ഇപ്പം രാധാറാണി ഗദാധർ പണ്ഡിറ്റായിട്ട് വന്നു. അപ്പോ വൃഷഭാനു ആണ് ഗദാധർ പണ്ഡിറ്റിന്റെ ഗുരുവായിട്ട് വന്നിട്ടുണ്ട്. ആരായിരുന്നു? ഗൗർഗണേശ ദീപിക എന്തോ അങ്ങനെ ഒരു ഗ്രന്ഥത്തിലല്ലേ ഇത് പറയുന്നത്? അങ്ങനെ ആ ഗ്രന്ഥത്തിലുണ്ടല്ലേ. അതെ അതെ. അപ്പൊ അതിൽ നോക്കുമ്പോ നമുക്ക് മനസ്സിലാവും ആരൊക്കെയാണ് വന്നിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വേറെ എന്തേലും ഡൗട്ട്, ക്വസ്റ്റ്യൻ ഒക്കെ നോക്കിയിട്ടെല്ലാം കിട്ടുന്നുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി, അപ്പൊ അതുകൊണ്ട് തന്നെയാണല്ലേ ഇതില് പറയുന്നുണ്ടല്ലോ, കൃഷ്ണപ്രേമം വികസിച്ചിട്ടുള്ള ആൾ മതഗ്രന്ഥങ്ങളിൽ പറയുന്ന ധർമ്മങ്ങളൊന്നും അനുഷ്ഠിക്കേണ്ട കാര്യമില്ല. അപ്പൊ തന്നെ ഭഗവത്ഗീതയിലെ ലാസ്റ്റത്തെ ശ്ലോകത്തിലും പറയുന്നല്ലേ, സർവധർമ്മം പരിത്യജ്യ. അതെ അതെ. അപ്പൊ അത് കൃഷ്ണപ്രേമം വികസിപ്പിച്ച വ്യക്തികൾക്കാണ് ആ ഭക്തിയിൽ എത്തണം. അപ്പം നമുക്ക് അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ എങ്ങനെയാണ് സർവധർമാൻ പരിത്യജ്യെന്ന് ഭഗവാൻ പറഞ്ഞ് ഭഗവത്ഗീത നിർത്തി. പക്ഷെ ആരും അത് ചെയ്യണില്ല. അതുകൊണ്ട് പിന്നെ ഭാഗവതത്തിലൂടെ ഭക്തി എങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു തന്നു. പിന്നെ ചൈതന്യ ചരിതാമൃതത്തില് ഭഗവാൻ തന്നെ വന്ന് കാണിച്ചു തന്നു അല്ലേ, എങ്ങനെ ഒരു ഭക്തനാകേണ്ടത് എന്ന് ഭഗവാൻ തന്നെ രാധാറാണിയുടെ ഭാവത്തിൽ വന്ന് നമുക്ക് കാണിച്ചു തന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. നമുക്കിവിടെ ചുരുക്കാം.